ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളത്തിന്റെ 18 ദിവസ ഗീതാധ്യാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ തദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗുണാ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണാ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणि निर्विशेष शून्यवादी पाश्चात्यदेशचारिणि. जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. എല്ലാവരും മ്യൂട്ടിലിരിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. നമ്മൾ എപ്പോഴും പറയാറുണ്ട് സത്വ രജോ തമോ ഗുണങ്ങൾ എന്ന്. അപ്പോ അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുമ്പോൾ, ഇന്നലത്തെ അധ്യായം 13 നമ്മൾ മനസ്സിലാക്കി പ്രകൃതി, പുരുഷൻ, പിന്നെന്താണ് ജീവാത്മാവ്. ഇതൊക്കെ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലെ. ക്ഷേത്രജ്ഞൻ. അപ്പൊ ക്ഷേത്രജ്ഞനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. അർജുനൻ 6 ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് ഇതൊക്കെ മനസ്സിലാവണം ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ കാണുന്ന ആ ഭൗതിക പ്രകൃതിയെ നമ്മൾ, പ്രത്യക്ഷ പ്രപഞ്ചത്തെ നമ്മൾ പ്രകൃതി എന്ന് പറയുന്നു. ഭഗവാന്റെ സൃഷ്ടിയാണ്. അത് താഴ്ന്ന ശക്തി എന്ന് നമ്മൾ പറയും. ജീവാത്മാക്കൾ എപ്പോഴും ഉയർന്ന ശക്തിയാണ്. അതേപോലെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ കാണുന്ന ശരീരം, ഭൗതികമായിട്ടുള്ള ശരീരം, അതായത് കർമ്മവേദി. ജീവാത്മാവിന് എപ്പോഴും പ്രവർത്തിക്കാൻ ഒരു കർമ്മവേദി വേണം. അപ്പൊ അതാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ നമ്മുടെ ഈ ശരീരം എന്താണോ അതാണ് നമ്മൾ കർമ്മവേദി അല്ലെങ്കിൽ ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ആരാണ്? യജമാനൻ. അപ്പൊ ക്ഷേത്രജ്ഞൻ. അപ്പൊ ക്ഷേത്രജ്ഞന്മാര് 2 പേരുണ്ട്. ജീവാത്മാവും പരമാത്മാവും 2 പേരും ക്ഷേത്രജ്ഞന്മാരാണ്. ഈ 2 പേരെ കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചുള്ള ആ അറിവിനെ നമ്മൾ ജ്ഞാനം എന്ന് പറയും. പിന്നെ ജ്ഞാനത്തിന് വിഷയമാകുന്നത് എന്താണ്? അത് ശ്രീ ഭഗവാൻ തന്നെയാണ്. സ്വയം ഭഗവാനാണ് ജ്ഞാനത്തിന്റെ വിഷയമാകുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കി ജ്ഞാനഗമ്യം എന്താണ്? നമ്മൾ എത്തിച്ചേരേണ്ട ഒരു ലക്ഷ്യമാണ് ജ്ഞാനഗമ്യം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്. പിന്നെ നമ്മുടെ ഈ സദസദ് യോനി ജന്മസോ എന്ന് പറഞ്ഞു കൃഷ്ണൻ. എന്താണത്? നമ്മൾ ഏത് ഗുണത്തിന്റെ അടിമയായിട്ടാണോ ജീവിക്കുന്നത് അതനുസരിച്ച് നമ്മുടെ അവബോധം രൂപപ്പെടുന്നു. അപ്പൊ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ അവബോധം രൂപപ്പെടുന്നു. അവബോധം അനുസരിച്ചാണ് നമ്മൾ ഓരോ കർമ്മം ചെയ്യുന്നത്. അപ്പൊ ഗുണം സത്വമാണെങ്കിൽ നമ്മുടെ ആ സത്വഗുണത്തിലുള്ള അവബോധം രൂപപ്പെട്ടു. അതിനനുസരിച്ച് കർമ്മം നമ്മൾ ചെയ്യും. അപ്പൊ അതിന്റെ പ്രതിഫലം നമ്മൾ, അതായത് പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഓരോ കർമ്മത്തിനും അത് നമ്മൾ അനുഭവിക്കണം. അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവബോധത്തിന്റെ ഇതിലായിരിക്കും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ഉണ്ടാകുക. അപ്പൊ നമ്മളത് മറക്കാൻ പാടില്ല. അപ്പൊ ഇങ്ങനെയാണ് അത് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കണം, ഏത് നമ്മൾ ഗുണത്തിലാണോ, അപ്പൊ ഈ ഗുണത്തിൽ നിന്ന് നമ്മൾ ഫ്രീ അല്ലെങ്കിൽ മുക്തനാകണമെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത്? നമ്മൾ ഈ 3 ഗുണങ്ങൾക്കും അതീതനായി ജീവിക്കണം. അതെങ്ങനെയാണെന്ന് ഭഗവാൻ ഇന്നിപ്പോ പറഞ്ഞു തരും. അപ്പൊ ഗുണാതീതനാകുമ്പോൾ എന്താണ്? നമുക്ക് ആ വിശുദ്ധ സത്വത്തിൽ നിൽക്കാം. അതിനെ നമ്മൾ വസുദേവ ശബ്ദം എന്ന് പറയും. വസുദേവ അവസ്ഥ. അതിലേക്ക് നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം സത്വഗുണത്തിലാണെങ്കിലും നമ്മൾ അത് ബന്ധിപ്പിക്കുന്നു. അത് നമുക്ക് ഇന്ന് അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട്
ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ അത് എങ്ങനെയാണ് ഗുണങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കാം. അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഓരോ ഗുണത്തിന്റെ അതിൻ്റെതായ ലക്ഷണങ്ങളുണ്ട്, അത് നമുക്കിന്ന് മനസ്സിലാക്കാം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. കാരണം ഇതുകൊണ്ടാണ് നമ്മളെ ബദ്ധ ആത്മാവെന്ന് വിളിക്കുന്നത്. കാരണം എന്താണ്, നമ്മള് ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ അംശമായതുകൊണ്ട് പരിശുദ്ധ ആത്മാക്കളാണ് നമ്മൾ. പക്ഷേ ഗുണത്തിൽ ഭഗവാന് ഒന്നാണ് നമ്മൾ. പക്ഷെ ഇവിടെ വരുമ്പോ, ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോ എന്താണ്, നമ്മൾ ഗുണത്തിന്റെ അടിമയായി കഴിയുന്നത് കൊണ്ട് നമുക്ക് അതുകൊണ്ടാണ് നമ്മളെ ബദ്ധ ആത്മാവെന്ന് നമ്മളെ വിളിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് ഓരോ എന്താ പറയാ ജന്മങ്ങൾ കിട്ടുന്നത്. സദ് അസദ് യോനി, അതായത് നല്ലതും ചീത്തയുമായ ഓരോ ജന്മങ്ങൾ നമ്മൾ എങ്ങനെ എടുക്കുന്നു, നമ്മുടെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തില്, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും. ഓക്കെ, അപ്പൊ നോക്കാം നമുക്ക്. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു. എന്താണ് പറയുന്നത്? ഏതൊന്നറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ ഇന്ന് വീണ്ടും നിന്നോട് പറയണം. അപ്പൊ ഭഗവാൻ വീണ്ടും ഇവിടെ പറയാണ് അർജുനനോട്. അതായത് എന്താണ്, ഏതൊരു ദിവ്യജ്ഞാനം അറിഞ്ഞുകൊണ്ടാണ് ഈ ഋഷികളെല്ലാം പരിപൂർണത, തികഞ്ഞ പരിപൂർണത നേടാൻ അവരെ കൊണ്ട് സാധിച്ചു. അങ്ങനെയുള്ള ഒരു സർവോത്കൃഷ്ടമായ ആ ജ്ഞാനത്തെ കുറിച്ച്, പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് ഇന്ന് പറഞ്ഞു തരാമെന്നും പറഞ്ഞ് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ നമുക്കിന്ന് നോക്കാം എന്താണ് ആ ജ്ഞാനം. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ സർഗോപി നോപജായന്തെ പ്രളയേന ഭഗവാൻ പറയുന്നൂടെ, ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റെ ഇതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുന്നുമില്ല, പ്രളയകാലത്ത് ആകുല ചിന്തനാവുകയും ഇല്ല. അപ്പൊ ഇവിടെ ഭഗവാൻ ഒരു കാര്യം പറയുന്നത്. എന്താണ് പറയുന്നത് ഭഗവാൻ? അതായത് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നീ കേൾക്കുമ്പോ എന്താ സംഭവിക്കുക, അത് നീ കേട്ട മാത്രം പോലെ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ എന്താണ് അതീന്ദ്രിയ ആ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ, ആ ജ്ഞാനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയും തന്നെ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ പ്രവർത്തനം, നമ്മുടെ ആ ജ്ഞാനം കിട്ടുമ്പോൾ നമ്മളത് പ്രാബല്യത്തിൽ കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ അത് നമുക്ക് ആ ജീവിതത്തിൽ നമ്മുടെ ജീവിതം മാറുന്നുള്ളൂ. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞപ്പോ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ, ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താ, ഭഗവാന്റേതിന് സമാനമായ ആ ഒരു അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ. ഇപ്പൊ നമുക്ക് എന്താ അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല. അതായത് നമ്മളിപ്പോ ഗുണാതീതനാകുമ്പോ ഭഗവാന്റെ നമ്മൾ സമാനമായോ? അല്ല. ഭഗവാൻ പറയുന്നത് ഗുണത്തിൽ സമാനമായി. എന്താണത്? അത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചപ്പോൾ ഒരു തത്വം കൊണ്ടുവന്നു. എന്താണ് ആ തത്വം? അചിന്ത്യഭേദ അഭേദ തത്വ. എന്താണ് ചൈതന്യ മഹാപ്രഭു കൊണ്ടുവന്ന തത്വം? അചിന്ത്യഭേദ അഭേദ തത്വ. എന്താണ് അചിന്ത്യഭേദ അഭേദ തത്വ എന്ന് പറയുമ്പോൾ? അതായത് ഗുണത്തിൽ ഒന്നും അളവിൽ വ്യത്യാസമാണ്. അതായത് ഇപ്പൊ നമുക്ക് കടലിലെ വെള്ളം, സമുദ്രത്തിലെ വെള്ളം എന്താണ്? ഉപ്പുരസാണ്. ആ വെള്ളം ഇപ്പൊ നമ്മൾ കൊണ്ടുവരുമ്പോ, നമ്മൾ ആ സമുദ്രത്തിൽ നിന്നും കുറച്ച് വെള്ളം കൊണ്ടുവന്ന ആ വെള്ളത്തിൽ എന്തുണ്ട്? സമുദ്രത്തിന്റെ ഗുണമുണ്ട്. എന്താണ്? നമ്മുടെ കയ്യിലുള്ള ആ വെള്ളം എന്തായിരിക്കും? ഉപ്പുരസം തന്നെ ആയിരിക്കും. കാരണം എന്താണ്? നമ്മൾ എവിടെ നിന്ന് എടുത്തു? സമുദ്രത്തിൽ നിന്നെടുത്തു. അപ്പൊ ആ സമുദ്രത്തിന്റെ ഗുണം നമ്മൾ കൊണ്ടുവന്ന ആ വെള്ളത്തിലുണ്ട്. പക്ഷെ എന്നും പറഞ്ഞ് നമ്മുടെ കയ്യിലുള്ള ആ വെള്ളം നമുക്ക് പറയാൻ പറ്റുമോ അത് സമുദ്രമാണെന്ന്? പറയാൻ പറ്റില്ല. അളവില് വ്യത്യാസമാണ്, പക്ഷെ ഗുണത്തിലോ ഒന്നാണ്. അതേപോലെ നമ്മൾ ഗുണാതീതരാകുമ്പോൾ, 3 ഗുണങ്ങളെ അതിജീവിക്കുമ്പോൾ, മറികടക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. ഗുണത്തിൽ ഒന്നാണ്. അപ്പൊ ഭഗവാൻ എന്ത് പറയുന്നു? അങ്ങനെ സംഭവിച്ചാൽ എന്താ സംഭവിക്കുക? അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ, ഭഗവാന്റെ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, മരണകാലത്ത്, അതായത് പ്രളയകാലത്ത് ആകുല ചിന്തനാവുകയുമില്ല. അതായത് ഈ അറിവ് നമുക്ക് എന്താണ്? ഈ കിട്ടുന്ന അതീന്ദ്രിയ, ഇപ്പൊ നമുക്ക് കിട്ടുന്ന അറിവ് എന്താണ്? ഭഗവാന്റെ അത് അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനമാണ്. കാരണം ഇത് ത്രിഗുണ ദൂഷിതമല്ല. ബാക്കി നമുക്ക് ഭൗതികമായിട്ട് കിട്ടുന്ന എല്ലാ ജ്ഞാനവും എന്താണ്? ത്രിഗുണ ദൂഷിതമാണ്. പക്ഷെ ഇത് ത്രിഗുണ ദൂഷിതമല്ല. അത് ഗുണാതീതമായിട്ടുള്ള ജ്ഞാനമാണ്, അതീന്ദ്രിയ ജ്ഞാനമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു പരവ്യോമം എന്ന്. ഭഗവാന്റെ ധാമങ്ങളിൽ എന്താണ്? അവിടെ ആത്മീയങ്ങളായ പ്രവർത്തനങ്ങളുണ്ട്. അവിടെയും പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതെങ്ങനെയുള്ളതാണ്? ഗുണാതീതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അത് ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. സർവയോനിഷു കൗന്തേയ മൂർത്തയ സംഭവന്തി യഃ താസാം ബ്രഹ്മ മഹദ്യോനിരഹം ബീജപ്രദാപിത
ഹേ കുന്തി പുത്ര, നാനാ രൂപേണയുള്ള ജീവവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മം എടുക്കാൻ ഒരു അവസരം നൽകിയത് ഈ ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്ന് അറിയണം. അപ്പൊ ഇവിടെ നിന്ന് ഈ ശ്ലോകത്തിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഭഗവാനാണ് എല്ലാത്തിനും ഉത്ഭവസ്ഥാനം. ഭഗവാൻ എന്താണ്? ഭഗവാനാണ് ആ ഒരു എല്ലാ യോനികൾക്കും ബീജം നൽകുന്നതാരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. അതുകൊണ്ടാണ് പറയുന്നത് ബീജപ്രദ പിതാ, ഞാൻ തന്നെയാണ് ആദി പിതാവ് എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തില് വെളിപ്പെടുത്തുന്നു. അപ്പൊ എന്താ പറയുന്നത്? ഇപ്പൊ നമുക്കറിയാം ജീവജാലങ്ങൾ എന്ന് പറയുമ്പോൾ എത്രയാണ്? 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് നമുക്കിപ്പോ കാണുമ്പോൾ എങ്ങനെ മനസ്സിലാകുന്നതെന്ന് വെച്ചാല് ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഇതൊക്കെ പുറത്തു വരുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് ഭൗതിക പ്രകൃതിയുടെ നമ്മൾ ഒരു ഫലമാണ്, ഭൗതിക പ്രകൃതിയുടെ ഫലമാണ് നമ്മളെല്ലാം എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ആ ഭൗതിക പ്രകൃതിയിൽ നിന്ന് നമ്മളെല്ലാം പുറത്തു വരുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരാണ്? അച്ഛനാണ്. അപ്പൊ ബീജം നൽകണമെങ്കിൽ ഇപ്പോ മാതാവ് ഗർഭം ധരിക്കണമെങ്കിൽ അവിടെ ബീജം ആരാണ് നൽകുന്നത്? പിതാവ്. അതേപോലെ തന്നെ ഇവിടെയും ഭൗതിക പ്രകൃതി ഒരു സ്ത്രീ എന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു ആ ഭൗതിക പ്രകൃതിയിൽ നിന്ന് നമ്മളെല്ലാം എന്താ പറയാ നമ്മളെല്ലാം ഒരു ജന്മം എടുക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ പുറത്തു വരുന്നുണ്ടെങ്കിൽ അതിന് ബീജം നൽകിയത് ആദി പിതാവ് ആരാണ്? നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ. അതാണ് കൃഷ്ണൻ പറഞ്ഞ ബീജപ്രദ പിതാവെന്ന്. ഇപ്പൊ നമുക്കൊരു അരി കൂമ്പാരത്തിലെ ഒരു ഉദാഹരണം, അതായത് അരി കൂമ്പാരത്തിലെ ഒരു അമ്മത്തേള് വന്ന് മുട്ടകളൊക്കെ ഇട്ടിട്ട് അമ്മത്തേള് പോയിട്ടുണ്ടാവും. അപ്പൊ ആ മുട്ടകൾ എവിടെ ആയിരിക്കും? അരി കൂമ്പാരത്തിൽ ഉണ്ടായിരിക്കും. പക്ഷെ കുറച്ച് സമയത്തിന് ശേഷം എന്താണ്? മുട്ടയിൽ നിന്നെല്ലാം വിരിഞ്ഞ് ഈ തേളുകളെല്ലാം ഇങ്ങനെ അരിയിൽ നിന്ന് ഇങ്ങനെ പുറത്തു വരും. ആ പുറത്തു വരുമ്പോ നമ്മൾ എന്താ വിചാരിക്കുക? അരിയിൽ നിന്നാണ് ഇതിനൊക്കെ ജന്മം കിട്ടുന്നതെന്ന് നമ്മൾ ചിന്തിക്കാൻ കഴിയില്ല. കാരണം എന്താണ്? അതിന് മുന്നേ തന്നെ അവിടെ അമ്മത്തേള് മുട്ടകൾ വെച്ചിരുന്നു. അതാണ് കാരണം. അതുകൊണ്ടാണ് ആ അരി കുമ്പാരത്തിൽ നിന്ന് തേളുകളെല്ലാം സമയമാകുമ്പോൾ അത് പുറത്തേക്ക് വരുന്നത്. അതിന് മാത്രം. അതേപോലെ അച്ഛനായ, അതായത് പരമപിത പറഞ്ഞില്ലേ, ഭഗവാൻ തന്നെ അച്ഛൻ, ഭഗവാൻ തന്നെ അമ്മ, ഭഗവാൻ തന്നെ മുത്തച്ഛനും എല്ലാം ഭഗവാനാണ്. ഭഗവാനാണ് എല്ലാ 84 ലക്ഷം യോനികൾക്കും എന്താണ്? ബീജം നൽകുന്ന പിതാവ്. അത് നമ്മൾ മനസ്സിലാക്കണം, തെറ്റിദ്ധരിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ഭൗതിക പ്രകൃതിയുടെ ഫലങ്ങളല്ല നമ്മൾ അതിന്റെ പിന്നിൽ ആരാണ്? ഭഗവാനാണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇപ്പൊ ഇവിടെ പറയുന്നു ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവ് എന്ന് പറയുന്നതാണ് ഈ ശ്ലോകം. അപ്പൊ ഈ ശ്ലോകമാണ് അത് സ്പഷ്ടമാക്കി തരുന്നത്. ഭഗവാൻ തന്നെയാണ് ആദി പിതാവ് എന്ന് പറയുന്നത് ഈ ശ്ലോകത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? ഇപ്പൊ ഈ ജീവസത്തകൾ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഈ ജീവസത്തകൾ എങ്ങനെയാണ് പറയുന്നതില് ഭൗതികവും ആത്മീയവുമായ പ്രകൃതിയുടെ സംയോഗം. അപ്പൊ എന്താണ് ഭൗതികം എന്ന് പറഞ്ഞാൽ? എന്താണ്? ഇപ്പൊ നമുക്കറിയാം ഒരു ജീവാത്മാവ്, അതായത് ഒരു ആത്മാവിനെ ആവരണം ചെയ്യുന്നത് എന്താണ്? ആദ്യത്തെ ആവരണം സൂക്ഷ്മ ശരീരം. അതിലെന്തുണ്ട്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. രണ്ടാമത്തെ ശരീരം എന്താണ്? സ്ഥൂലമായ ശരീരം, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന ശരീരം. ഏതാണത്? പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. അവിടെ എന്തൊക്കെയുണ്ട്? അപ്പൊ അവിടെ പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച സ്ഥൂല ശരീരമുണ്ട്. അതിന്റെ ഉള്ളില് ബുദ്ധിയും മനസ്സും മിഥ്യാഹങ്കാരവും എന്നുള്ള സൂക്ഷ്മ ശരീരം. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഒരു ജീവാത്മാവ് എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള പഞ്ചമഹാഭൂതങ്ങളുണ്ട്, ആത്മീയമായിട്ടുള്ള മനസ്സും ബുദ്ധിയും മിഥ്യാഹങ്കാരവും അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഒരു പ്രകൃതിയുടെ ഈ സംയോഗമാണ് ഒരു ജീവസത്ത എന്ന് പറയുമ്പോൾ. ഇത് നമ്മൾ ഇപ്പൊ നമ്മൾ 8 പറഞ്ഞിട്ടുള്ളൂ. അതായത് 7ാമത്തെ അധ്യായത്തില് 4ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു ഭൂമി രാപോ നലോ വായു ഖമ്മനോ ബുദ്ധിരേവച്ച അഹങ്കാരൈതീയമ്മേ ഭിന്ന പ്രകൃതി അഷ്ടത. അഷ്ടത എന്ന് പറഞ്ഞാൽ 8 എണ്ണം എന്റെ സെപ്പറേറ്റഡ് എനർജി എന്ന് പറയുന്നു. എന്റെ എന്താണ്? ഭഗവാന്റെ എനർജികളാണ്, അംശങ്ങൾ. എന്താണ്? എനർജി, ഊർജത്തിൽ ഒന്നാണ് ഈ 8 കാര്യങ്ങൾ പറയുന്നുണ്ട് ഭഗവാൻ. ഏതാണത്? അത് എന്താ പറയുക? അടിസ്ഥാന വിഭാഗീകരണമാണ്. ഭഗവാൻ അടിസ്ഥാനമായിട്ട് വിഭാഗീകരിക്കുമ്പോൾ എന്താണ് വരുന്നത്? 8 കാര്യങ്ങൾ. പഞ്ചമഹാഭൂതങ്ങളും പിന്നെ സൂക്ഷ്മമായ ബുദ്ധി, മനസ്സും മിഥ്യാഹങ്കാരവും. പക്ഷെ നമ്മൾ ആ ഒരു സാഖ്യയില് ഭൗതിക പ്രകൃതിയുടെ കൂടുതൽ വിശകലനം നടത്തുമ്പോൾ നമുക്ക് 24 തത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കും. ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയില്ലേ 24 എന്താണ് തത്വങ്ങൾ? ഏതൊക്കെയാണ്? ആ 24 ഘടകങ്ങളോട് കൂടിയിട്ടാണ് നമ്മൾ മഹത്തത്വം എന്ന് പറയുന്നത്. അതെന്താണ്? അതാണ് കർമ്മവേദിയാകുന്നത്. ഏതാണ്? 5 ജ്ഞാനേന്ദ്രിയം, 5 കർമ്മേന്ദ്രിയം, 5 ജ്ഞാനത്തിന്റെ വിഷയമാകുന്നത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, പിന്നെ 3 ഗുണങ്ങൾ. ഇതൊക്കെ ചേർന്നിട്ടാണ് 24 ആകുന്നത്. പക്ഷെ ഇതിൽ നമ്മളിപ്പോ അങ്ങനെ മനസ്സിലാക്കാം. ആദ്യമായിട്ട് നമുക്ക് എന്താണ്? ഭൗതികവും ആത്മീയവുമായിട്ടുള്ള പ്രകൃതിയുടെ സംയോഗമാണ് ഒരു ജീവസത്ത എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല. നമ്മൾ അങ്ങനെ വിചാരിക്കാൻ പാടില്ല വെറും ഭൂലോകത്തിൽ മാത്രമാണ് ജീവസത്തകൾ ഉള്ളതെന്ന്. കാരണം 4 ലക്ഷമാണ് അല്ലെ? അപ്പൊ നമ്മൾ ഓരോന്നും പറഞ്ഞു.
ജലത്തിൽ 9 ലക്ഷമുണ്ട്. പിന്നെ വൃക്ഷങ്ങളായിട്ട് 20 ലക്ഷമുണ്ട്. പിന്നെ മൃഗങ്ങളായിട്ട് 30 ലക്ഷമുണ്ട്. 11 ലക്ഷം എന്താണ് ഇഴജന്തുക്കളായിട്ട് 11 ലക്ഷമുണ്ട്. പക്ഷികൾ എത്രയാ? 10 ലക്ഷമുണ്ട്. അപ്പൊ 4 ലക്ഷം മനുഷ്യന്മാരുണ്ട്. അപ്പൊ അത് എവിടെയൊക്കെയാണ്? ഓരോ സ്ഥലത്തുണ്ട്, ഓരോ ഗ്രഹങ്ങളിലും ഉണ്ട്. അപ്പൊ നമുക്ക് വരും ഭൂലോകത്ത് മാത്രമെന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അപ്പൊ അതാ പറയുന്നത്, അപ്പൊ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. അപ്പൊ ഓരോ ഗ്രഹത്തിൽ, അതുകൊണ്ടാണല്ലോ നമ്മൾ 14 ലോകത്തിലും എല്ലാ ഗ്രഹങ്ങളിലും ഉണ്ട്. പിന്നെ ഭൂമിക്കുള്ളിലുണ്ട് അല്ലെ, ഭൂമിക്കുള്ളിലുണ്ട്, വെള്ളത്തിലുണ്ട്, അഗ്നിയിൽ പോലും ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ അഗ്നിയിൽ പോലും ജീവികളുണ്ട്. അപ്പൊ അതിനനുസരിച്ച ദേഹമായിരിക്കും, ശരീരമായിരിക്കും ഭഗവാൻ കൊടുക്കുന്നത്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. നമുക്ക് അഗ്നിദേവനെ അറിയാം, അഗ്നിദേവനുണ്ട്. അപ്പോ അഗ്നിദേവൻ എന്തുകൊണ്ടാണ്? അപ്പൊ അവിടെയും ജീവസത്തകളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. അപ്പൊ നമുക്ക് അറിയാലേ, ഓരോ 84 ലക്ഷം ജീവജാലങ്ങളാണുള്ളത് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവാഹ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹി അവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങളോട് കൂടിയതാണ് എന്റെ ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. നമ്മൾ ഭഗവാന്റെ അംശങ്ങളാണ്. കൃഷ്ണൻ അത് 15-ാം അധ്യായത്തില് പറയുന്നുണ്ട്. നാളത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാം. കൃഷ്ണൻ പറയുന്നു, മമൈവാംശോ ജീവലോകേ. അതായത് ഭഗവാൻ പറയുന്നു, നമ്മളെല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണ്, സനാതനമായ അംശങ്ങളാണ്. അതുകൊണ്ടാണല്ലോ ആത്മാവ് നശിക്കാത്തതെന്ന് നമ്മൾ പറയുന്നത്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാല്, നമ്മൾ ഇവിടെ ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളായിട്ട് സമ്പർക്കത്തിൽ വരുമ്പോ എന്താണ്, നമ്മൾ അതിന് അടിമയായിട്ട് പോവാണ്. അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ തെറ്റായ ഒരു ധാരണയിൽ വരികയാണ്. ഞാനാണ് യജമാനൻ, ഈ ഭൗതിക പ്രകൃതി എനിക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ളതാ, ഞാൻ ഇതിൽ ആധിപത്യം സ്ഥാപിക്കണം, എനിക്കിതിന് കീഴടക്കണം, ഞാൻ എന്റെ എന്നുള്ള ഇങ്ങനെ മിഥ്യാധാരണയിൽ ജീവിക്കുമ്പോ എന്താണ്, അതിങ്ങനെ ഇപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ 3 ഗുണങ്ങളും നമ്മളെ ഇട്ട് കളിപ്പിക്കും. അപ്പൊ നമ്മളെ 3 ഗുണങ്ങളും കളിപ്പിക്കുമ്പോ എന്താണ്, നമ്മൾ ബദ്ധരാകാണ്. നമ്മൾ കണ്ടില്ല, ആ ചരടുകൾ ഇങ്ങനെ നമ്മളെ കെട്ടിയിട്ട പോലെയാണ്. നമ്മളെ ഗുണങ്ങൾ നമ്മളെ കെട്ടിയിടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുന്നു, മരിക്കുന്നു. കാരണം എന്താണ്, ഗുണങ്ങൾ നമ്മളെ ബന്ധിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്നും മോചനം എങ്ങനെ നേടണമെന്ന് നമുക്ക് ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരും. 3 ഗുണങ്ങൾക്ക് അതീതനായി നമ്മൾ നിൽക്കണമെങ്കിൽ എങ്ങനെ ചെയ്യണം, അത് നമുക്കിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനിയിപ്പോ ആദ്യമായിട്ട് നമ്മൾ സത്വഗുണത്തെ കുറിച്ച്, അപ്പൊ നമ്മൾ പറഞ്ഞു ഇത് ഗുണങ്ങളാണ്. അപ്പൊ സത്വ, രജസ്, തമോ ഗുണങ്ങളുണ്ട്. അപ്പൊ സത്വഗുണം എന്താ, അത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ എന്ത്? തത്ര സത്വം നിർമ്മലത്വ പ്രകാശമാനമയം പ്രകാശമനാമയം സുഖസംഗേന ഭദ്നാതി ജ്ഞാനസംഗേന ചാനഘ. അനഘ എന്ന് പറഞ്ഞ പാപരഹിതനായ അർജുനെ വിളിക്കുകയാണെ അനഘ. അനഘ എന്ന് പറഞ്ഞ പാപരഹിതനായ. അപ്പൊ ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാകപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? സത്വഗുണം എങ്ങനെയാണ്? അത് വിശുദ്ധമാണ്. എന്തുകൊണ്ടാണ് സത്വഗുണം വിശുദ്ധം? അതായത് നമ്മൾ സത്വഗുണത്തിൽ നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാല്, ആ സത്വഗുണം പ്രകാശമാനമാണ്. അത് എല്ലാ പാപങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ കഴിവതും സത്വഗുണത്തിലെങ്കിലും നമ്മൾ നിൽക്കണം. എങ്കിലേ നമുക്ക് വിശുദ്ധ സത്വത്തിലേക്ക് കയറാൻ പറ്റുള്ളൂ. അല്ലാതെ എന്താണ്, നമ്മൾ രജോ ഗുണം തമോ ഗുണത്തിൽ ഭക്തി ചെയ്യാൻ പറ്റില്ല. സത്വഗുണത്തിൽ വരണം. എങ്കിലേ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ കഴിയണമെങ്കിൽ നമ്മൾ സത്വഗുണത്തിലിരുന്നാലേ പറ്റുള്ളൂ. അതുകൊണ്ട് അല്ലെങ്കിൽ നമുക്കതൊന്നും രുചിക്കില്ല, ഇഷ്ടം തോന്നില്ല. അപ്പൊ ഇവിടെ പറയുന്നത് അത് വിശുദ്ധമാണ്. മറ്റുള്ള 2 ഗുണങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സത്വഗുണം വിശുദ്ധമാണ്. കാരണം അവിടെ എന്താണ്, നമ്മൾ പാവങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. കാരണം എന്താണ്, നമുക്കിവിടെ ജ്ഞാനം ഉണ്ടായിരിക്കും. സത്വഗുണത്തിൽ എന്താണ്, നമുക്ക് ജ്ഞാനം ലഭിക്കുകയാണ്. അപ്പൊ ഈ ജ്ഞാനം കൊണ്ട് എന്താ സംഭവിക്കുക, നമ്മൾ പാവങ്ങൾ ചെയ്യില്ല. കാരണം നമുക്കറിയാം എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് എന്താണ്, അപ്പൊ നമ്മൾ വേണ്ടാത്ത കർമ്മങ്ങൾ ചെയ്യില്ല. അപ്പൊ അങ്ങനെ നമുക്കത് പാവങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നതാണ് സത്വഗുണം. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ, പക്ഷെ ഒരു കുഴപ്പം എന്താണ് ഈ സത്വഗുണത്തിന് എന്ന് പറയുമ്പോൾ, എന്തുകൊണ്ട് നമ്മൾ സത്വഗുണം പോലും നമ്മളെ ബന്ധിപ്പിക്കുന്നു എന്ന് പറയുന്നു? അതായത് സത്വഗുണത്തിന് ഒരു പ്രോബ്ലം എന്താ, ഒരു കുഴപ്പം എന്താന്ന് വെച്ചാല്, അവിടെ സുഖം ഉണ്ടാവും നമുക്ക്. കാരണം എന്താണ്, നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ദുരിതങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. കാരണം എന്താണ്, നമുക്ക് ജ്ഞാനം ഉണ്ട്, നമ്മൾ വേണ്ടാത്ത കർമ്മങ്ങളൊന്നും ചെയ്യില്ല. അപ്പൊ നമുക്ക് ആ ജ്ഞാനം കൊണ്ട് എന്താണ്, നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ എന്താണ്, അവിടെ ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങൾ നമ്മളെ ഏറെ ബാധിക്കില്ല. അപ്പൊ നമുക്ക് സുഖം ഉണ്ടായിരിക്കും അവിടെ. പിന്നെ എന്താണ്, മറ്റുള്ള ഗുണങ്ങൾ അപേക്ഷിക്കുമ്പോൾ ഇവിടെ ഈ സത്വഗുണത്തിലുള്ളവർക്ക് എന്താണ്, ഒരുപാട് ജ്ഞാനം ഉണ്ടായിരിക്കും. അപ്പൊ എന്താണ്, ഈ രണ്ടുമാണ് നമ്മളെ ബന്ധിപ്പിക്കുന്നത്. ഇവിടെ എന്താണ്, സത്വഗുണത്തിലുള്ളപ്പോ നമ്മളെ ബന്ധിപ്പിക്കുന്നത് എന്താണ്, സുഖവും ജ്ഞാനമാണ്. കാരണം നമ്മൾ സുഖമായിരിക്കുമ്പോൾ
ആ സുഖം നമ്മളെ ബന്ധിക്കുകയാണ്. അതേപോലെ ജ്ഞാനത്തിൽ നമ്മൾ മുന്നിട്ട് നിൽക്കുമ്പോൾ നമുക്ക് തോന്നാണ് മറ്റുള്ളവരെക്കാൾ ഞാൻ ഒരുപാട് മുന്നേറി കഴിഞ്ഞു, മറ്റുള്ളവരെക്കാൾ ഞാൻ ഉത്കൃഷ്ടനായ ഒരു വ്യക്തിയാണെന്നുള്ള അഹംഭാവം നമുക്ക് വരും ഇവിടെ. അതാണ് പ്രശ്നം. അപ്പൊ സത്വഗുണത്തിലാകുമ്പോ എന്താ പ്രശ്നം? നമുക്കൊരു അഹങ്കാരം വരുന്നു ഇവിടെ. ആ അഹങ്കാരമാണ് നമ്മളിവിടെ ബന്ധനത്തിലാക്കുന്നത്. അപ്പൊ എന്താണ്? മറ്റുള്ളവരെക്കാൾ ഞാൻ ഉത്കൃഷ്ടം എന്ന് തോന്നുന്ന അഹങ്കാരം, അതാണ് നമ്മളിവിടെ ബന്ധനത്തിലാക്കുന്നത്. അപ്പൊ ഇതിന് ഉദാഹരണം കൊടുക്കുന്നത് ശാസ്ത്രകാരന്മാർ, പിന്നെ എന്താണ് തത്വചിന്തകരെല്ലാം. കാരണം അവർക്കൊക്കെ ഒരുപാട് ജ്ഞാനം ഉണ്ടായിരിക്കും. പക്ഷെ ഈ ജ്ഞാനം എന്താണ്? അത് നമ്മളെ ബന്ധനത്തിലാണ് ആക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ജ്ഞാനവും സുഖവുമാണ് ഇവിടെ ബന്ധിപ്പിക്കുന്നത്. ഇനിയിപ്പോ രജോ ഗുണത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയാൻ പോകുന്നത്. രജോ രാഗാത്മകം വിദ്ധി തൃഷ്ണസംഗ സമുദ്ഭവം തന്നിബധ്നാതി കൗന്തേയ കർമ്മസംഗേന ദേഹിനം. ഇവിടെ പറയുന്നു, അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ, തൃഷ്ണ എന്ന് പറഞ്ഞ ആഗ്രഹം, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. അപ്പൊ നമുക്കറിയാം രജോ ഗുണം എവിടുന്ന വരുന്നത്? അത് തൃഷ്ണ ആധിക്യത്തിൽ. എന്താണ് തൃഷ്ണ ആധിക്യം എന്ന് പറഞ്ഞാൽ? ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ടായിരിക്കും. അപ്പൊ ഒരുപാട് ആഗ്രഹങ്ങളാണ് നമ്മളെ ഈ രജോ ഗുണത്തിന് കാരണമാക്കുന്നത്. അപ്പൊ ഈ ദേഹസ്ഥനായ, നമ്മൾ എപ്പോഴും പറയും ദേഹസ്ഥനായ, ശരീരസ്ഥനാണ്. ഈ ആത്മാവ് എന്താണ്? ഒരു ദേഹം കൈകൊണ്ടു. അതിപ്പോ മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ ഒരു ദേഹം വേണം അതിന് പ്രവർത്തിക്കുക. അപ്പൊ ഈ ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. ആദ്യത്തേല് നമുക്ക് ജ്ഞാനവും സുഖവുമാണ് ബന്ധിപ്പിക്കുന്നത്. ഇതിലെന്താ ബന്ധിപ്പിക്കുന്നത്? ഫലോദിഷ്ട കർമ്മങ്ങളാണ് നമ്മളെ ബന്ധിപ്പിക്കുന്നത്. രണ്ടാമത്തേല് ഫലോദിഷ്ട കർമ്മങ്ങൾ. കാരണം എന്താണ്? ഇവിടെ ആഗ്രഹങ്ങൾ, അതായത് അളവറ്റ ആഗ്രഹങ്ങൾ, നമുക്ക് ഒരുപാട് ആസക്തി ഉണ്ടായിരിക്കും. ഇവിടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാല് രജോ ഗുണത്തിന്റെ ഒരു മുഖ്യമായിട്ടുള്ള ലക്ഷണം എന്ന് പറയുമ്പോൾ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആകർഷണം, അതിനോടുള്ള ആ സ്ത്രീ പുരുഷൻ തമ്മിലുള്ള ഒരു ആസക്തിയാണ് ഇതിന്റെ രജോ ഗുണത്തിന്റെ ഒരു മെയിൻ ലക്ഷണം, ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? ഭൗതികമായിട്ടുള്ള സുഖങ്ങളിൽ നമുക്ക് താല്പര്യം കൂടി കൂടി വരും. കാരണം എന്താണ്? ഒന്ന് കഴിഞ്ഞ മറ്റൊന്ന്, ഒന്ന് കഴിഞ്ഞ മറ്റൊന്ന്, അങ്ങനെയാണ്. ഇവിടെ ഇന്ദ്രിയ സുഖ ആസ്വാദനങ്ങളിൽ നമുക്ക് മതി വരാതാകും. എത്ര അനുഭവിച്ചാലും ഇനിയും വേണം, ഇനിയും വേണം എന്നുള്ള ആ ഒരു ഇഷ്ടം എന്താണ്? നമ്മുടെ ആ തൃഷ്ണ ആധിക്യം എന്താണ്? നമുക്ക് ഓരോ കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ എന്താണ്? വീണ്ടും വീണ്ടും സുഖത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് അതിന്റെ പിന്നാലെ പോവാണ്. അപ്പൊ അങ്ങനെ കർമ്മഫലങ്ങളിൽ നമ്മൾ ആസക്തരാവുകയാണ്. ആ കർമ്മമാണ് നമ്മളിവിടെ ബന്ധിപ്പിക്കുന്നത്. അപ്പോ ഇവിടെ എന്താണ് നമ്മൾ ചിന്തിക്കുക? നല്ല മക്കൾ വേണം, ഒരു വീട് വേണം, എനിക്ക് നല്ല കുടുംബം ജീവിതം, ഇങ്ങനെ നമ്മൾ ആ കുടുംബത്തെ നന്നായി വെക്കാൻ, കുടുംബത്തിൽ സന്തോഷമായിട്ട് കഴിയാൻ നമ്മളിവിടെ സ്ഥിരമായി നിൽക്കും എന്നുള്ള തെറ്റിദ്ധാരണ. അപ്പൊ ഇങ്ങനെ നമ്മൾ സമ്പാദിച്ചു, എന്താണ്, ആ കുടുംബത്തിൽ സമ്പാദിച്ചു വെക്കാൻ, ഒരുപാട് ശേഖരിച്ചു വെക്കാനുള്ള ആ തൃഷ്ണാധിക്യം നമുക്കിവിടെ ഈ ഇതിൽ ഗുണത്തിൽ കാണാൻ കഴിയും. അപ്പൊ അവസാനമില്ലാത്തൊരു ആഗ്രഹങ്ങളാണ് ഈ ഗുണത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. അവസാനം ഉണ്ടായിരിക്കില്ല ഇവിടെ. ഇനി തമോ ഗുണം എങ്ങനെയുള്ളതാണ്? ആദ്യത്തേത് സുഖവും ജ്ഞാനത്താലും ബന്ധിക്കും. രണ്ടാമത്തേത് നമ്മളെ കർമ്മഫലങ്ങളിൽ ബന്ധിച്ചിടും നമ്മളെ. ഇനി മൂന്നാമത്തെ ഗുണത്തെ പറയാണ് ഭഗവാൻ. തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദമാലസ്യ നിദ്രാഭി താനി ബധ്നാതി ഭാരതാം. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ ഇവിടെ എന്താണ്? 3 കാര്യങ്ങളുണ്ട്. പ്രമാദം, അലസത, നിദ്ര. ഇവിടെ എന്തായിരിക്കും? ഇത് ഓപ്പോസിറ്റ് ആയിരിക്കും. അതായത് ഇത് വിരുദ്ധമാണ്, നേരെ വിരുദ്ധമാണ്. ഏതിന്? സത്വഗുണത്തിന്. സത്വഗുണത്തിൽ ജ്ഞാനം ഉണ്ടായിരിക്കും, ഈ ഗുണത്തിൽ നമുക്ക് ജ്ഞാനം ഉണ്ടായിരിക്കില്ല. ഇത് നേരെ തിരിച്ചാണ്, സത്വഗുണത്തിന്റെ വിരുദ്ധമാണ്. ഇവിടെ ഒരാൾക്ക് ജ്ഞാനം ഉണ്ടായിരിക്കില്ല, പക്ഷെ സത്വഗുണത്തിൽ ജ്ഞാനമുള്ളത് കൊണ്ട് അവർക്ക് വിവേകം ഉണ്ടായിരിക്കും, പക്ഷെ ഈ ഗുണത്തിൽ വിവേകം ഉണ്ടായിരിക്കില്ല. അജ്ഞാനത്തിൽ നിന്ന് വരുന്നതാണ് തമോ ഗുണം എന്ന് പറയുമ്പോൾ ഇവിടെ അജ്ഞാനമാണ് ഉണ്ടായിരിക്കുക. ഈ അജ്ഞാനമാണ് എല്ലാ ജീവികളെയും എന്താണ്? മോഹിപ്പിക്കുകയാണ് ഇവിടെ. മോഹിപ്പിച്ചു വെക്കുകയാണ്, വ്യാമോഹിപ്പിക്കുകയാണ്. വ്യാമോഹം എന്ന് പറഞ്ഞാൽ തെറ്റായ ധാരണ, അതായത് കാര്യങ്ങളുടെ യഥാർത്ഥ ആ ഒരു സ്വഭാവത്തെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ആ കഴിവുണ്ടായിരിക്കില്ല ഈ തമോ ഗുണത്തില്. അതാണ് ഏറ്റവും ഇത്. ഇപ്പോ ഉദാഹരണം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്ക് നമ്മുടെ മുത്തശ്ശൻ മരിച്ചു, നമ്മുടെ അച്ഛൻ മരിച്ചു, നമ്മളും മരിക്കും, നമ്മുടെ മക്കളും മരിക്കും, എല്ലാവർക്കും മരണമുണ്ട്. ഇത് സ്വാഭാവികമാണ്. ഈ കാണുന്ന ശരീരം നശ്വരമാണ് എന്നുള്ളതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ എങ്കിലും നമ്മൾ ഇതില് മനസ്സിലാക്കില്ല, ഈ ഒരു വാസ്തവത്തെ നമ്മൾ മനസ്സിലാക്കില്ല. അത് നമ്മൾ ആത്മാവിന് വേണ്ടി നമ്മൾ ഒന്നും തന്നെ ചെയ്യാത്ത ഒരു ഗുണമാണ് ഇവിടെ. തമോ ഗുണത്തിൽ എന്താണ്? നമ്മൾ ഒരു തരത്തിലും ശാരീരിക ബോധത്തിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് ചിന്തിക്കുക പോലും ഇല്ല. ആത്മാവിനെ കുറിച്ച് ഒരു തരത്തിലും നമുക്കിവിടെ
ചിന്ത ഉണ്ടാവില്ല. അതാണ്, ചിന്തിക്കുന്നതേ ഇല്ല. ജ്ഞാനമാർഗത്തിൽ പുരോഗമിക്കാൻ നമുക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇവിടെ നമ്മളത് കാര്യമായിട്ട് സ്വീകരിക്കില്ല. കാരണം എന്താണ്, നമുക്കത് ഇഷ്ടമല്ല. അലസത, മടി ഉണ്ടാവും. പുരോഗമിക്കാൻ നമുക്ക് ഒട്ടും തന്നെ താല്പര്യം കാണിക്കില്ല. നമ്മൾ എപ്പോഴും പ്രമാദം, അതാണ് പ്രമാദത്തിലിരിക്കുക. അതായത് അശ്രദ്ധ, ചെയ്യുന്ന കാര്യങ്ങളെ ചെയ്യാതിരിക്കുക. എന്താണ് പ്രമാദം എന്ന് പറഞ്ഞാൽ? ചെയ്യുന്ന കാര്യങ്ങളെ, ചെയ്യേണ്ടതിനെ ചെയ്യാതിരിക്കുന്നത് സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കും നമുക്ക്. അലസത, മടി ഉണ്ടായിരിക്കും. പിന്നെ നിദ്ര, എപ്പോഴും ഉറക്കം. ഇതാണ് തമോ ഗുണത്തിന്റെയൊക്കെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. അപ്പൊ അശ്രദ്ധ മൂലം സംഭവിക്കുന്ന ഇത് ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ ഇതിൽ ചെയ്തു പോകും. അപ്പൊ ഇങ്ങനെയാണ് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുമ്പോഴും അത് സ്വീകരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കിവിടെ ഉണ്ടായിരിക്കില്ല. അപ്പൊ ഇത് ഓരോ ഗുണത്തിന്റെ ആൾക്കാർക്കുള്ള ആഹാര രീതിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് ഈ ചിത്രത്തിൽ എന്താണ്, രാജസിക ആൾക്കാർ എങ്ങനെ ഭക്ഷണം ഇഷ്ടപ്പെടും, സാത്വിക ഗുണത്തിലുള്ള ആൾക്കാർ എങ്ങനത്തെ ഭക്ഷണം ഇഷ്ടപ്പെടും, താമസിക ആൾക്കാർ എങ്ങനത്തെ ഭക്ഷണം ഇഷ്ടപ്പെടും എന്നുള്ളത് കാണിക്കുകയാണ്. ഇവിടെ ഈ ചിത്രത്തിൽ നമുക്ക് 3 ഉദാഹരണമാണ്. അതായത് അരയന്നം എന്തിനാണ് ഉദാഹരണം? അതായത് അരയന്നം സത്വഗുണത്തിനുള്ള ഉദാഹരണമാണ്. കാരണം എന്താണ്, അതെപ്പോഴും ശുദ്ധമായ ജലത്തിൽ വസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത് അരയന്നം. അതുകൊണ്ട് അരയന്നം സത്വഗുണത്തിനാണ്. പിന്നെ തേനീച്ച രജോ ഗുണമാണ്. കാരണം എന്താണ്, തേനീച്ചയുടെ സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്, തേനിനെ ഒരുപാട് ശേഖരിച്ചു വെക്കുന്ന സ്വഭാവമുണ്ട് തേനിന്, അല്ലെ? തേനിനെ ശേഖരിച്ച് വെക്കും. അത് അവസാനം മറ്റുള്ളവരാരെങ്കിലും കൊണ്ടുപോകും. പക്ഷെ ഇത് ഈ ശേഖരിച്ചു വെക്കുന്ന സ്വഭാവം തേനീച്ചയ്ക്കുണ്ട്. അപ്പൊ അതേപോലെയാണ് ഈ രജോ ഗുണത്തിലുള്ള ആൾക്കാരും. നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളും ഇങ്ങനെ എന്താ പറയാ, സമ്പാദിച്ച് ഇങ്ങനെ വെക്കണം, അല്ലെ? നമ്മൾ ആയുസ് ഉണ്ടാവുമല്ലേ നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ഒരുപാട് സമ്പാദിച്ചു വെക്കും, സുഖിക്കണം എനിക്ക് എന്നുള്ള ആ ചിന്താഗതിയിൽ. ഇതാണ് രജോ ഗുണം. കാക്ക തമോ ഗുണത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്താണ് കാക്ക തമോ ഗുണം എന്ന് പറയുന്നത്? കാക്ക എപ്പോഴും വൃത്തിഹീനമായ സ്ഥലത്താണ് ഉണ്ടാകുക. അതാണ് കാക്ക തമോ ഗുണത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനിയുടെ ഭഗവാൻ പറഞ്ഞു, സത്വം സുഖേ സഞ്ജയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂ തമഃ പ്രസാദേ സഞ്ജയത്യുത. ഭഗവാൻ പറയുന്നു, അല്ലയോ ഭരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യ കർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? അതായത് സത്വഗുണം നമുക്കറിയാം, ജ്ഞാനം ഉണ്ടായിരിക്കും, സുഖം ഉണ്ടായിരിക്കും. അപ്പൊ ആ സുഖമാണ് നമ്മളെ ബന്ധിച്ചിടുന്നത്. ഏത്? സത്വഗുണം. അതേപോലെ രജോ ഗുണം എന്താണ്? കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുപാട്, അതായത് ഫലത്തെ ആസക്തി വെച്ചുകൊണ്ട്, അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ്. കാരണം ആ ഫലം എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ എന്താണ്, നമ്മൾ വീണ്ടും ബന്ധനത്തിലാണ്. കാരണം അത് അനുഭവിക്കാൻ നമ്മൾ വീണ്ടും വരുന്നുണ്ട്. അതാണ്, അതുകൊണ്ട് ഇത് ബന്ധിപ്പിച്ചു വെക്കുന്നു. പിന്നെ ഒട്ടും തന്നെ ജ്ഞാനമില്ലാത്തതാണ്, അതായത് യഥാർത്ഥമായ ജ്ഞാനമില്ലാത്തതാണ് ഇത് തമോ ഗുണം. അവിടെ ആ ജ്ഞാനത്തെ ആവരണം ചെയ്യുന്നതാണ് തമോ ഗുണം. ഇവിടെ എന്താണ്? എപ്പോഴും ഉന്മാദം, അതായത് അത്യധികമായ എന്താണ്, വികാരമാണ് ഇവിടെ. എന്താണ്? ഈ ഒരു മോഹമാണ് ഇവിടെ. ഒരുപാട് ബുദ്ധിയുടെ സാധാരണ നിയന്ത്രണം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ. ഉന്മാദം, ഭ്രാന്ത് പോലത്തെ ഒരു അവസ്ഥ. എന്താണ്? അലസത, നിദ്ര, പ്രമാദം. പറയുന്നില്ലേ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അനുസരിക്കാതിരിക്കുക. അവർക്കും ഉപയോഗം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഉപയോഗം ഉണ്ടാവില്ല. ഇതാണ് തമോ ഗുണത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് പറയുന്നത് ഇവിടെ കൃഷ്ണൻ. ഇനി രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ എന്താണ്, സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അതായത് ഒരു വ്യക്തിയുടെ ഉള്ളിൽ തന്നെ നമുക്ക് പലപ്പോഴും പല ഗുണങ്ങളും കാണാം. അതായത് കാലത്ത് നേരത്ത് നമുക്ക് നല്ല ഗുണങ്ങൾ ഉണ്ടാവുക. അപ്പൊ എന്താണ്? സത്വഗുണത്തിലായിരിക്കുക. കുറച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് അത് ഭൗതികമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഭൗതികമായ സുഖാനുഭവങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പ്രയത്നിക്കുമ്പോൾ എന്താണ്, നമ്മൾ തമോ ഗുണത്തിലായി. പിന്നെ ഒരുപാട് ഉറങ്ങുന്നത്, ഒരുപാട് ഭക്ഷണം കഴിക്കുക, ഒരുപാട് ഉറങ്ങുക, ഒരുപാട് മടി കാണിക്കുക, ഇതൊക്കെ എന്താണ്? തമോ ഗുണത്തിന്റെ ലക്ഷണമാണ്. അപ്പൊ നമുക്ക് എന്താ പറയുന്നത്, ചില സമയത്ത് സത്വഗുണത്തിലാകുമ്പോ എന്താണ്, അത് രജോ ഗുണങ്ങളെ തോൽപ്പിക്കുകയാണ്. അതേപോലെ ചില സമയത്ത് നമ്മൾ രജോ ഗുണമാണ് മുന്നിട്ട് നിൽക്കുന്നതെങ്കിൽ അപ്പോ അതെന്ത് ചെയ്യും? സത്വഗുണത്തെയും തമോ ഗുണത്തെയും തോൽപ്പിച്ചു നിൽക്കും. ഇനിയിപ്പോ ചിലപ്പോൾ എന്താണ്, ചിലപ്പോൾ തമോ ഗുണമായിരിക്കും നമ്മളിൽ കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പൊ എന്താണ്, സത്വരജസിനെ അത് തോൽപ്പിക്കും. അപ്പൊ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. ഏതിനാണ് ആധിപത്യത്തിന്റെ മത്സരം?
ഈ 3 ഗുണങ്ങൾ തമ്മിൽ ആധിപത്യത്തിനുള്ള ആ മത്സരം നിലനിൽക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, ആർക്കും എന്താണ്, ആർക്ക് വേണമെങ്കിൽ ഇത് പരിശീലിച്ചെടുക്കാം. ഏത് സത്വഗുണത്തിൽ നിൽക്കാനുള്ളത്. നമുക്കൊരു ജ്ഞാനത്തിന്റെ ആവശ്യമുണ്ടെന്ന് മാത്രം. അതാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് ഈ സത്വഗുണത്തിലാകുമ്പോൾ നമുക്ക് രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിക്കാൻ കഴിയും. അപ്പൊ രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വതമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ എന്താ പറയാ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. അപ്പോ രജോ ഗുണം വർദ്ധിച്ചു വരുമ്പോ എന്താണ്, സത്വ തമസ്സുകളെ അത് കീഴടക്കും. അപ്പൊ എന്താണ്, തമോ ഗുണത്തെ പോഷിപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യും, സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിര നിശ്ചയമുള്ളവർക്ക് എന്താണ്, സത്വഗുണത്താൽ അനുഗ്രഹീതരാകാൻ പറ്റും. അപ്പൊ 3 ഗുണങ്ങളുണ്ട്, സത്വ രജോ തമോ ഗുണങ്ങൾ. പക്ഷെ നമുക്ക് ഇന്നാലും എന്താണ്, നമുക്ക് കഴിവതും നമ്മൾ സത്വഗുണത്തിൽ നിൽക്കാൻ നമുക്ക് ആ ഒരു അതെന്താണ് വേണ്ടത്, നമുക്കപ്പോ പരിശീലനം, നമുക്കൊരു ജ്ഞാനം ഉണ്ടായിരിക്കണം. എങ്കിലേ നമുക്ക് കഴിവതും സത്വഗുണത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റും. അപ്പൊ സ്ഥിര നിശ്ചയമുള്ളവർക്ക് അല്ലെങ്കിൽ പറ്റില്ല. എന്താണ്, നമ്മുടെ മനസ്സ് വീക്ക് ആവുമ്പോ എന്താണ്, നമ്മൾ ആ ഉറച്ച മനസ്സില്ലെങ്കിൽ നമുക്ക് ഈ ഗുണത്തിന്റെ നമ്മൾ അടിമയായിട്ട് പോവാണ്. അപ്പൊ നമുക്ക് എന്താണ്, നമുക്ക് ചില സമയത്ത് നമ്മൾ മനസ്സാഗ്രഹിക്കും വേണമെന്ന്, പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണ്, ഗുണത്തിന്റെ അടിമയായിട്ട് നമ്മൾ ആയിപ്പോവാണ്. അതുകൊണ്ടാണ് പറയുന്നത് സ്ഥിര നിശ്ചയത്തോടെ. എപ്പോഴും നമുക്കൊന്ന് നിശ്ചയിച്ച നമ്മൾ മനസ്സിനെയാണ് തോൽപ്പിക്കേണ്ടത്. അപ്പൊ എന്താണ്, നമുക്ക് സത്വഗുണത്തിൽ നിൽക്കാൻ പറ്റും. അതിനെയും അതിക്രമിച്ച് ഇപ്പൊ സത്വഗുണത്തിൽ നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അതിന്റെ മുകളിൽ കയറാൻ പറ്റുള്ളൂ. അതിന്റെ മുകളിൽ എന്താണ്, 3 ഗുണങ്ങളല്ലാതെ ഒരു ഗുണമുണ്ട്. ഏതാണത്, അതായത് അതിനെ പറയുന്നതും വസുദേവാവസ്ഥ. 3 ഗുണങ്ങൾക്കും മുകളിൽ ഏതാണ്, വസുദേവാവസ്ഥ. അതാണ് വിശുദ്ധ സത്വം. എന്താണ് വിശുദ്ധ സത്വം എന്ന് പറയും. വിശുദ്ധ സത്വത്തിലാകുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുള്ളൂ. അത് നമ്മൾ മറക്കാൻ പാടില്ല. കാരണം 3 ഗുണങ്ങളും നമ്മളെ ബന്ധനത്തിലാക്കും. പക്ഷെ വിശുദ്ധ സത്വത്തിലാകുമ്പോൾ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. ഇവിടെയാണ് ഒരാള് ഈ വിശുദ്ധ സത്വത്തിൽ നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക, ഇവിടെയാണ് ഒരാള് ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. അപ്പോഴാണ് ഒരാൾക്ക് ഭഗവാന്റെ കാര്യങ്ങളിലെല്ലാം ജ്ഞാനം കിട്ടുന്നത്. ഭൗതികമായിട്ടുള്ള ജ്ഞാനമല്ല, അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ അങ്ങനെയാണ് ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യരിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇപ്പൊ നമുക്ക് ഒരാളെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും അയാൾ സത്വത്തിലാണോ രജോ ഗുണത്തിലാണോ അയാൾ തമോ ഗുണം. കാരണം എന്താണ്, അവരുടെ പെരുമാറ്റം, അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ആഹാര രീതി, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി അധ്യായങ്ങൾ വരുന്നുണ്ട്, അതിൽ കൃഷ്ണൻ പറഞ്ഞു തരും സത്വഗുണത്തിൽ എങ്ങനെ ആഹാരമാണ് അവർ ഇഷ്ടപ്പെടുക, തമോ ഗുണത്തിൽ എങ്ങനെ ആഹാരം, രജോ ഗുണത്തിൽ എങ്ങനെ ആഹാരം. അപ്പൊ അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരാളെ കാണുമ്പോൾ തന്നെ അവരുടെ പെരുമാറ്റമായാലും അവരുടെ സ്വഭാവം, അവരുടെ ആഹാര രീതി, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അവർ ഏത് ഗുണമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലെയാണ്. അപ്പൊ 3 ഗുണങ്ങൾ ഉണ്ടെങ്കിൽ ഒരു ജീവസത്തയെ അതെന്താണ് ചെയ്യുന്നത്, അത് ആധിപത്യത്തില് ആ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് മത്സരത്തിലാണ്. 3 പിടിച്ച്, അതായത് നമ്മളിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോ സത്വഗുണം വലിക്കും, അപ്പൊ നമ്മൾ സത്വഗുണത്തിലുണ്ടാവും. ചിലപ്പോ രജോ ഗുണമായിരിക്കും കൂടുതൽ സ്ട്രോങ് ആവുക, അപ്പൊ നമ്മൾ രജോ ഗുണത്തിന്റെ സ്വഭാവം കാണിക്കും. ചിലപ്പോ തമോ ഗുണമാകുമ്പോ എന്താണ്, ആ ഗുണം നമ്മളെ സ്വാധീനിക്കും. അപ്പൊ എന്താ സംഭവിക്കുക, നമ്മുടെ അവബോധം മാറിക്കഴിഞ്ഞാൽ എന്താണ്, തമോ ഗുണത്തിന്റെ ഇൻഫ്ലുവൻസ് വരും നമുക്ക്. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ സ്വഭാവങ്ങളും നമ്മുടെ കർമ്മങ്ങളെല്ലാം മാറി. അപ്പൊ എന്താണ്, തമോ ഗുണത്തിലാണ് നമ്മൾ. അപ്പൊ അങ്ങനെയാണ് 3 ഗുണങ്ങൾ ഇങ്ങനെ മത്സരിച്ചുകൊണ്ടേ ഇരിക്കും. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായത്തെ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വം ഇത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിൽ ഉള്ളത്. അപ്പൊ നമുക്കറിയാം നവദ്വാരേ പുരേ വസതി ദേഹി. നമ്മൾ പറഞ്ഞു 9 ശരീരത്തിന് 9 വാതിലുകളുണ്ട്. ആ 9 വാതിലുകൾ ഏതൊക്കെയാണ്, 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സാത്വികത ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ എന്താകുന്നത്, അപ്പൊ മനുഷ്യൻ സത്വഗുണ സമ്പന്നം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഇപ്പൊ എന്താ പറയുന്നത്, ഇപ്പൊ നവദ്വാരങ്ങളും പ്രകാശത്തിലാകുമ്പോൾ, അതായത് സത്വഗുണ ലക്ഷണം. ഇപ്പൊ നമ്മൾ എപ്പോഴാണോ സത്വഗുണം വളർത്തിയെടുക്കുന്നത്, അപ്പൊ തീർച്ചയായിട്ടും എന്താണ്, സ്വാഭാവികമായിട്ട് നമ്മുടെ ഈ നവദ്വാരങ്ങളും സത്വഗുണത്തിലായിരിക്കും. ആ സത്വഗുണത്തിലാകുമ്പോൾ എന്താണ് അതിന്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ പ്രകാശമാനമാകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അക്ഷരാർത്ഥത്തിൽ എടുക്കുന്നതല്ല. അതായത് ഇപ്പൊ നമ്മളിപ്പോ കണ്ണുണ്ട്, ചെവിയുണ്ട്, നമ്മുടെ നാക്കുണ്ട്, ഇതൊക്കെ നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്, നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം നമ്മൾ പറഞ്ഞില്ലേ, സ്ഥിതപ്രജ്ഞൻ എന്ത് ചെയ്യും, ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് അതിനെല്ലാം പിന്മാറ്റി നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്മാറ്റി നമ്മളത് ഭഗവാന്റെ കാര്യത്തിലേക്ക് നമ്മൾ അതിനെ കൊടുക്കും. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ ഏതൊക്കെയാണ്, നമ്മൾ ചെവി കൊണ്ട് എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നു, കണ്ണുകൊണ്ട് ഭഗവാന്റെ രൂപം ദർശിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താണ്,
അപ്പൊ നമ്മുടെ ആ ശരീരത്തിലെ നവദ്വാരങ്ങളും സാത്വിക ലക്ഷണത്തിൽ, ആ സാത്വികമായ ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ അപ്പൊ എന്താണ്, ആ ഒരു വ്യക്തി സമ്പന്നൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏത് ഗുണസമ്പന്നൻ? സത്വഗുണ സമ്പന്നൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ നമ്മുടെ കണ്ണായാലും നമ്മുടെ ചെവികളായാലും കൈകളും കാലും നമ്മളെല്ലാം എന്തിനു ഉപയോഗിക്കും? ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കും. അതാ പറയുന്നത്, നമ്മുടെ ജ്ഞാനേന്ദ്രിയമായാലും കർമ്മേന്ദ്രിയമായാലും എല്ലാം നമ്മൾ എന്താണ്, ഭഗവാന്റെ കാര്യത്തിലേക്ക് തിരിക്കുമ്പോ എന്താണ്, സ്വാഭാവികമായും നമ്മുടെ നവരന്ധ്രങ്ങൾ, അതാ പറയുന്നത് നവബാതിലുകൾ, നവദ്വാരം, നവരന്ധ്രങ്ങൾ, നമ്മുടെ ശരീരത്തിലെ എല്ലാ ദ്വാരങ്ങളും ശുദ്ധീകരിക്കപ്പെടുകയാണ്. അപ്പൊ എന്താണത്? സാത്വിക ലക്ഷണങ്ങൾ ഉണ്ടായിരിക്കും അതില്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ് സംഭവിക്കുക? അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. ഒരു സത്വഗുണം ഉണ്ടാകുമ്പോ എന്താണ്, ആ വ്യക്തി ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും എന്താണ്, പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ ഒരു അവസ്ഥ. അപ്പൊ സത്വഗുണത്തിൽ എന്തായിരിക്കും? സന്തുഷ്ടിയുടെ ആ ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവയെല്ലാം എന്താണ്, സാത്വിക ലക്ഷണങ്ങളിൽ പ്രകാശിതമാകും. അതാണ് നമ്മൾ എപ്പോഴാണോ നമ്മുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്തിരിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഉന്നതമായ രുചി കൊടുക്കുന്നത്, ഉന്നതമായ രുചി ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നത്, അപ്പൊ സാത്വിക ലക്ഷണങ്ങൾ നമുക്ക് നമ്മുടെ ഉള്ളിലെ, നമ്മുടെ ശരീരത്തിൽ ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും നമുക്ക് കാണാൻ സാധിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ലോഭ പ്രവൃത്തിർ ആരംഭ കർമ്മണാമശമഃ സ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അതിയായ ആസക്തി ഉണ്ടായിരിക്കും, ഫലോദ്ദിഷ്ടമായ പ്രവർത്തനം ഉണ്ടായിരിക്കും, കഠിനമായ പ്രയത്നം ചെയ്യും, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ എന്താ അവിടെ പറയുന്നത്? രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ പറയാണ്. എന്താണ്? അവിടെ അതിയായ ആസക്തി ഉണ്ടായിരിക്കും. ആസക്തി എന്തുകൊണ്ടാണ്? നമുക്ക് ഒന്ന് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലെ സന്തുഷ്ടി ഉണ്ടാകില്ല, നമുക്ക് വീണ്ടും അടുത്ത ആസക്തി വന്നു, അപ്പൊ അടുത്ത ആസക്തി ശരി, അത് നടന്നു കിട്ടിയാൽ വീണ്ടും ഒരു അടുത്ത ആസക്തി, ഇങ്ങനെയാണ്. അപ്പൊ ആസക്തി കൂടുതൽ ഉണ്ടായിരിക്കും. ഇവിടെ സംതൃപ്തനാവില്ല, നമ്മുടെ മനസ്സിലൊരു സംതൃപ്തി എന്നുള്ളത് നമുക്കുണ്ടായിരിക്കില്ല. അതാണ് പറയുന്നത്. ഫലോദിഷ്ടമായ പ്രവർത്തനം എപ്പോഴും എന്താണ്? കർമ്മം ചെയ്ത് അതിന്റെ ഫലത്തിന്റെ പുറകെ തന്നെ നമ്മൾ ഉണ്ടായിരിക്കും. അതെന്താവും, അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കണം, ആഗ്രഹിക്കുകയാണ് നമ്മൾ, അത് എൻജോയ് ചെയ്യണം, ആസ്വദിക്കണം എന്നുള്ള ചിന്താഗതി എപ്പോഴും നമ്മളിൽ ഉണ്ടായി. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും? കഠിനമായി നമ്മൾ അധ്വാനിക്കും. നമുക്ക് എന്താണ്? ഒരു ആഗ്രഹമുണ്ട്, ആഗ്രഹം നടത്തണമെങ്കിൽ നമുക്ക് പണം വേണം. അപ്പൊ കഠിനമായി നമ്മൾ രാവും പകലും എല്ലാം നമ്മൾ കഷ്ടപ്പെട്ട് പണം സമ്പാദിക്കുന്നു, പണം വാരിക്കൂട്ടുന്നു. ഇതാണ് രജോ ഗുണത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണം എന്ന് പറയുമ്പോൾ. ആ ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെ ആയിരിക്കും നമ്മൾ. അപ്പോ ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കണം എന്നുള്ള ആഗ്രഹം കൂടി നമുക്ക് വരും. അടക്കാനാവാത്ത ആഗ്രഹം, അതാണ് പറയുന്നത്. ഇത് ഇനിയും വേണം എന്നുള്ള ആ ഒരു തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും. ഏത്? രജോ ഗുണത്തിൽ. പിന്നെന്താണ്? നമ്മൾ ആഗ്രഹങ്ങൾ നമ്മളെ കീഴടക്കാണ്. അതാണ് പറയുന്നത് മോഹാവേശം എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളാൽ നമ്മൾ കീഴടക്കപ്പെടുന്നതാണ് മോഹാവേശം. അതിനാണ് പറയുന്നത്. ഇനി തമോ ഗുണത്തിൽ എന്താ സംഭവിക്കുക? അപ്പോ അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച താമസ്യോത്താനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. ഇവിടെ എന്താ പറയുന്നത്? കുരുനന്ദന, തമോ ഗുണം എങ്ങനെയുള്ളതാണ്? അത് വളരുമ്പോൾ എന്താണ്? തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അതാണ് തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ് ഇപ്പൊ പറയുന്നത്. അതായത് തമോ ഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇവിടെ ജ്ഞാനമില്ല, അജ്ഞാനജന്യമാണ് തമോ ഗുണം. അപ്പൊ ഇവിടെ എന്താ ഉണ്ടാവുക? തമോ ഗുണം, ജ്ഞാനമില്ലെങ്കിൽ തന്നെ അവിടെ എന്താണ്? അവിടെ തേജസ് ഉണ്ടായിരിക്കില്ല, തേജസ് ഇല്ലായ്മ. ഇതാണ് തമോ ഗുണത്തിന്റെ ലക്ഷണം. തേജസ് ഇല്ലാടത്ത് നമുക്ക് ജ്ഞാനം ഉണ്ടായിരിക്കില്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. അകർമ്മണ്യത എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാതിരിക്കുക. എന്താണ്? അവരെ കൊണ്ട് പറ്റാഞ്ഞിട്ടല്ല, അവർക്ക് അധ്വാന ശേഷി ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? ചെയ്യാതിരിക്കുക, കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. അങ്ങനെ അപ്പൊ ആ ഒരു അധ്വാന ശേഷി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ അവര് തയ്യാറല്ല. അങ്ങനെയാണ് ഇത് അകർമ്മണ്യത എന്ന് പറയുന്നത്. പിന്നെ പ്രമാദം എന്ന് പറഞ്ഞതാണ് എന്താ പറയാ, ശക്തമായ മോഹങ്ങൾ ഉണ്ടാവും അവിടെ. പക്ഷെ പണിയെടുക്കാനായിട്ട് ഇഷ്ടവും അല്ല. അങ്ങനെയാണ് പ്രമാദം ഉണ്ടായിരിക്കും. തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കും. ഒരിക്കലും എന്താണ്? തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുക, മറ്റുള്ളവർ പറയുന്നത് കേൾക്കില്ല, ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുക. തമോ ഗുണത്തിൽ എന്താണ്? ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കും. വ്യാമോഹം എന്ന് പറയുമ്പോൾ അതാണ്, ശക്തമായ മോഹങ്ങൾ ഉണ്ടായിരിക്കും ഇവർക്ക്. ഇതാണ് അത് പറയുന്നത്. അപ്പൊ ഇവർക്കൊക്കെ എന്താണ് പറയുന്നത്? മരണശേഷം എന്താണ് സംഭവിക്കുന്നത്? ഇനിയിപ്പോ ഇവർക്ക് ഓരോരുത്തർക്കും നമുക്ക് നോക്കാം. സാത്വികമായിട്ടുള്ള ആൾക്കാർ മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് എത്തും. നമുക്കറിയാം,
ഭൂമിക്ക് മുകളില് ഉത്കൃഷ്ടമായ ലോകങ്ങളുണ്ട്. ആ ലോകങ്ങളിലേക്ക്, ഉപരിലോകങ്ങൾ എന്ന് നമ്മൾ പറയും, ആ ഉപരിലോകങ്ങളിലേക്ക് ആര് പോകുന്നു? സാത്വികരായിട്ടുള്ള ആൾക്കാര് ഉപരിലോകങ്ങളിലേക്ക് പോകുന്നു. രജോ ഗുണമുള്ളവർ എന്താണ് സംഭവിക്കുക? അവര് മരിക്കുമ്പോ എന്താ സംഭവിക്കുക? മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കുക. അപ്പൊ അതായത് ഭൂമിയിൽ തന്നെ അവർ വന്ന് ജനിക്കുന്നു. അവരെന്താണ് വീണ്ടും വീണ്ടും, കാരണം എന്താണ്, അവർക്ക് മരിക്കുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. ഒരുപാട് ആഗ്രഹങ്ങൾ അവരെ വീണ്ടും വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരുത്താണ്. അതിപ്പോ എന്താണ്, അവര് വീണ്ടും ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്ന ആൾക്കാരുടെ വീട്ടിൽ തന്നെ അവര് ജനിക്കുകയാണ് ചെയ്യുന്നത്. തമോ ഗുണക്കാർ എന്താ സംഭവിക്കുക? തമോ ഗുണമാണ് ഒരു വ്യക്തിയിൽ ഉണ്ടെങ്കിൽ അപ്പൊ അദ്ദേഹം മരിക്കുമ്പോ എന്താവും? മൃഗങ്ങളായിട്ട് പിറക്കുക. അപ്പൊ എന്താണ്, തമോ ഗുണത്തിലുള്ള ആൾക്കാർ മൃഗങ്ങളായിട്ട് ജനിക്കും, അതാണ് പറയുന്നത്. ഇപ്പൊ 3 ഗുണങ്ങളുടെ ആ ഒരു കാര്യം പറയണേ. എന്താണ് ഫലം? ഇപ്പൊ സാത്വികം എന്ന് പറയുമ്പോൾ, അതായത് സൽക്കർമ്മത്തിന്റെ ഫലം എന്തായിരിക്കും? നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലം എന്തായിരിക്കും? എപ്പോഴും വിശുദ്ധമാണ്. ഇപ്പൊ 3 ഗുണങ്ങളുടെ ഫലങ്ങളെ കുറിച്ച് പറയാണ്. സൽക്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്. അതിന് ഉദാഹരണം ഇപ്പൊ നമുക്കിവിടെ ചിത്രത്തിൽ എന്താ കാണുന്നത്? അമ്പലം. എന്തുകൊണ്ട് അമ്പലം കൊടുത്തിട്ട്? അത് സത്വത്തിനെ സൂചിപ്പിക്കുകയാണ്. അതായത് നമുക്ക് അമ്പലത്തിലേക്ക് പോകുമ്പോൾ എന്താണ് നമുക്ക് കിട്ടുക? നമുക്ക് ഒരുപാട് മനഃശാന്തി കിട്ടും, നമുക്ക് ഒരുപാട് ആശ്വാസം തോന്നും, അല്ലെ? നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ ആ ഒരു അന്തരീക്ഷം നമ്മളെ വല്ലാതെ കീഴ്പ്പെടുത്തും, അല്ലെ? ഒരു മനസ്സിനൊരു സുഖം തോന്നുന്നതാണ് ഈ എന്താ പറയാ, ആ അമ്പലം. അതെന്താണ്? സത്വഗുണത്തിനുള്ള ഇത് സൂചിപ്പിക്കുകയാണ്. അതേപോലെ അടുത്തത് എന്താണ്? ഒരു സിറ്റി ലൈഫ് കാണിക്കുകയാണ്. അവിടെ എന്താ കിട്ടുക? രജോ ഗുണത്തിന് സൂചിപ്പിക്കുകയാണ്. അതായത് രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം എന്തായിരിക്കും? എപ്പോഴും ദുഃഖമായിരിക്കും. കാരണം എന്താണ്? അത് നമ്മളെ ബന്ധിപ്പിക്കുന്നുണ്ട്. അവിടെയും ദുഃഖം ഉണ്ടായിരിക്കും. എപ്പോഴും ദുഃഖമാണ് ഫലം. ഇപ്പൊ സിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ ഒച്ചയും ബഹള കൂടുതൽ ഉണ്ടായിരിക്കും. മനസ്സിന് ഒരു സുഖം കിട്ടില്ല. നമ്മൾ എത്ര തന്നെ കാലത്ത് തൊട്ട് രാത്രി വരെ അധ്വാനിച്ചാലും നമുക്കൊരു സമാധാനമായിട്ട് കഴിയാനുള്ള ആ ഒരു അവസരം നമുക്ക് അവിടെ, ആ ഒരു സിറ്റി, ആ നഗരത്തിന്റെ ആ അന്തരീക്ഷത്തിൽ നമുക്ക് ലഭിക്കില്ല. മൂന്നാമത്തെ എന്താ പറയുന്നത്? തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം എന്തായിരിക്കും? മൗഢ്യവും അജ്ഞാനവും. അവിടെ ജ്ഞാനം ഉണ്ടായിരിക്കില്ല, മൗഢ്യമായിരിക്കും. അപ്പൊ ഇവിടെ എന്താ കാണുന്നത്? നമ്മൾ മൂന്നാമത്തെ ചിത്രത്തില് അവിടെ ആ എന്താ പറയാ, സ്റ്റെയർ കേസ് ഉണ്ട്, പക്ഷെ നമുക്ക് അതിലേക്ക് കയറാനുള്ള വഴിയുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? ആ അജ്ഞാനം മൂലം അവിടെ ആ ഒരു വഴി പോലും അവിടെ വിട്ടിട്ടില്ല. എന്താണ്? അത് അജ്ഞാനം മൂലം ഉണ്ടാക്കിയതാണ്. അപ്പൊ അതാണ് കാണിക്കുന്നത്. ഈ തമോ ഗുണം എന്ന് പറയുമ്പോൾ എപ്പോഴും അജ്ഞാനമായിരിക്കും. അവിടെ എന്താണ്? മൗഢ്യവും അജ്ഞാനമായിരിക്കും. രജോ ഗുണത്തിൽ എപ്പോഴും എന്താണ് ഫലം? ദുഃഖമായിരിക്കും. സത്വഗുണത്തിലെ ഫലം എപ്പോഴും വിശുദ്ധമാണ്. ഈ 3 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ, മധ്യേ തിഷ്ഠന്തി രാജസാഹ, ജഗന്യാ ഗുണ പ്രവൃത്തിസ്ഥ, അധോ ഗച്ഛന്തി താമസാഹ, ജഗന്യാ ഗുണവൃത്തിസ്ഥ. അപ്പോ എന്താ പറയുന്നത്? 3 ഗുണക്കാർ എന്താ സംഭവിക്കുന്നത്? സാത്വിക സ്വഭാവികൾ ക്രമേണ എവിടെ പോകും? ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രവൃത്തികൾ എന്താ ചെയ്യുന്നവര്? വീണ്ടും ഭൂലോകങ്ങളിൽ ജീവിക്കുന്നു. കാരണം എന്താണ്? അവർക്ക് അവരുടെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് വീണ്ടും വീണ്ടും അങ്ങനെയുള്ള കുടുംബങ്ങളിൽ അവര് ഭൂമിയിൽ തന്നെ ജനിക്കുന്നു. മൂന്നാമത്തെ നീചമായ തമോ ഗുണം. അപ്പൊ ഏറ്റവും നീചമായത് ഏതാണ്? തമോ ഗുണമാണ്. തമോ ഗുണത്തിന് അടിമപ്പെട്ട നമുക്ക് എന്താ സംഭവിക്കുക? അടിമപ്പെട്ടാൽ നരകങ്ങളിൽ പോയി നിവദിക്കുകയും ചെയ്യും. ഞാൻ ഗോലോക ചാർട്ട് കാണിച്ചപ്പോ ഞാൻ കാണിച്ചു തന്നിരുന്നു. അതായത് നമുക്ക് 28 നരകങ്ങളുണ്ട്. എത്രയാണ്? 28 നരക ലോകങ്ങളുണ്ട് അവിടെ. അപ്പൊ ഭഗവാൻ പറയണ ഈ ആരാണോ നീച ഗുണങ്ങൾ, അതായത് നീചമായിട്ടുള്ള ഈ തമോ ഗുണത്തിൽ അടിമപ്പെടുന്നത്, അവർക്ക് എന്താണ്? നരകങ്ങളിലേക്കാണ് അവര് ചെല്ലുന്നത് എന്ന് ഭഗവാൻ പറയാണ്. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനന മരണ വാർദ്ധക്യം മുതലായ ആ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അതാണ് ഭഗവാൻ പറഞ്ഞു തരികയാണ്. അതായത് നമുക്ക് ഈ ജീവിതത്തിൽ തന്നെ, നമുക്ക് വേറൊരു ജീവിതം വേണ്ട, ഇവിടെ തന്നെ ഇപ്പൊ തന്നെ നമുക്ക് മനസ്സ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങളിൽ നമ്മൾ അതീന്ദ്രിയമായ ആ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുക? ഈ ജന്മം തന്നെ, ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് ജനന മരണ വാർദ്ധക്യം മുതലായി നമ്മൾ പറഞ്ഞു, ജന്മ മൃത്യു ജരാ വ്യാധി, എന്താണ്? ദുഃഖദോഷാനുദർശനം എന്ന് പറഞ്ഞു. അപ്പോ ഇതൊക്കെ നമ്മുടെ മൃത്യു സംസാര സാഗരത്തിലെ ഭവരോഗങ്ങളാണ് ഈ 4. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. ഇതിൽ നിന്ന് മുക്തനായി വീണ്ടും നമുക്ക് ഇവിടെ ജനിക്കേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് അമൃതം ആസ്വദിക്കാം. ഈ 3 ഗുണങ്ങളിൽ നിന്നും നമുക്ക് അതീതരായിട്ട് ജീവിക്കാൻ കഴിയുമെന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. ഇനിയിപ്പോ ഇവിടെ 22 - 25 വരെയുള്ള ശ്ലോകങ്ങളാണ്. ഇതെന്താണിത്? അതായത് അർജുനൻ ഇവിടെ 3 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ 3 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇവിടെ ഭഗവാൻ കൊടുക്കുന്നത് ഈ ശ്ലോകങ്ങളില്. ഏതാണ് ആ 3 ചോദ്യം എന്ന് പറഞ്ഞാല്?
ആദ്യം അർജുനൻ ചോദിച്ചു ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ. നമുക്കറിയാം ആ 3 ഗുണങ്ങളെ അതിക്രമിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്. ആദ്യം ചോദിക്കണേ, ഈ 3 ഗുണങ്ങളെ അതിക്രമിച്ചൽ അല്ലെങ്കിൽ ഗുണാതീതനായി നിന്ന ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്. അത് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, അതീന്ദ്രിയ അവസ്ഥയിലുള്ള ആ ഒരു വ്യക്തിയുടെ പെരുമാറ്റങ്ങൾ എങ്ങനെയായിരിക്കും. അതിനെ അതിജീവിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും, അതാണ് ചോദിച്ചത്. ആ 2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് 22 25 ശ്ലോകം വരെ നമ്മൾ കാണുന്നത്. മൂന്നാമത്തെ ചോദ്യം ചോദിക്കും, അതായത് ആത്മാവെന്ന നിലയിൽ എങ്ങനെയാണ് ജീവൻ അവയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത്, അതിന് എങ്ങനെ കഴിയുന്നു. അത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ വരും. 26ാമത്തെ ശ്ലോകത്തിൽ മൂന്നാമത്തേന് ഉത്തരമുണ്ട്. അപ്പൊ ഈ 2 ചോദ്യത്തിനാണ് ഉത്തരം 22 25. നമുക്ക് നോക്കാം. ശ്ലോകം വായിക്കാം. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ദൃഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യത്തെ ഗുണാ വർത്തന്തെ ഇത്യേവം യോ അവതിഷ്ഠതി നേംഗത്തെ സമദുഃഖ സുഖസ്വസ്ഥ സമലോഷ്ടാശ്മ കാഞ്ചനഃ തുല്യപ്രിയാ പ്രിയോ ധീരസ്തുല്യ നിന്ദാത്മ സംസ്തുതി മാനാപമാനയോസ്തുല്യസ്തുല്യോ മിത്രാരിപക്ഷയോഹോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യത്തെ. ഭഗവാൻ ഇപ്പൊ പറയുന്നു 2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. എന്താ പറയുന്നത് ഭഗവാൻ? പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു 3 ഗുണത്തിന്റെ കുറിച്ച് പറയാണ് ഭഗവാൻ. സത്വഗുണം എങ്ങനെയാണ്? അവിടെ പ്രകാശം ഉണ്ടായിരിക്കും, രജോ ഗുണം ആസക്തി ഉണ്ടായിരിക്കും, തമോ ഗുണം വ്യാമോഹം ഉണ്ടായിരിക്കും. അപ്പൊ ഇവിടെ 3 ഗുണങ്ങളെ കുറിച്ച് പറയണേ. പ്രകാശത്തിന്റെയോ ഇനിയിപ്പോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ 3 ഗുണങ്ങളുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് വെറുപ്പുണ്ടാകില്ല. അപ്പൊ എനിക്ക് ഒരു സത്വഗുണം ഉണ്ടെന്നോ അല്ലെങ്കിൽ എനിക്ക് രജോ ഗുണം ഉണ്ടെന്നോ തമോ ഗുണം ഉണ്ടെന്നോ അദ്ദേഹത്തിന് അതിൽ വെറുപ്പുണ്ടായിരിക്കില്ല. ഇനിയിപ്പോ അതിന്റെ അസാന്നിധ്യത്തിൽ അതില്ലെങ്കിൽ അത് ആഗ്രഹിക്കുകയും ഇല്ല. എനിക്ക് ഈ ഗുണം വേണമായിരുന്നു, എനിക്ക് ഇത് വേണം, അങ്ങനെ അതിനെ ആഗ്രഹിക്കുന്നതും ഇല്ല. പിന്നെന്താണ്? ആഗ്രഹിക്കുന്നതും ഇല്ല, ആഗ്രഹം ഉണ്ടാകുന്നുമില്ല. പ്രകൃതി ഗുണങ്ങൾ ഉളവാകുന്ന ഈ പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, അതായത് നമുക്കറിയാം ഓരോ ഗുണങ്ങൾക്ക് അതിൻ്റെതായ ഓരോ ലക്ഷണങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ ആ ഒരു ഗുണത്തിൻ്റെതായ അടിമയാകുമ്പോൾ നമുക്ക് അതിന്റെ പ്രതികരണങ്ങൾ വരുമ്പോൾ എന്താണ്? ഇദ്ദേഹം പ്രക്ഷുബ്ധനാകില്ല, ശാന്തത ഉണ്ടായിരിക്കും ഇദ്ദേഹത്തിന്. അതാണ് പറയുന്നത് പ്രകൃതി ഗുണങ്ങളാകുന്ന ആ ആയിരിക്കുന്നതെന്നും മനസ്സിലാക്കി ഉദാസീനനായിരിക്കും, അവയ്ക്ക് അതീതനും ആയിരിക്കുന്നുവോ. അതായത് പ്രകൃതി ഗുണങ്ങളാണ് ഇപ്പൊ പ്രവർത്തനത്തിൽ. ഇപ്പൊ ഒരു വ്യക്തി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ എപ്പോഴും പറയും, അദ്ദേഹം 3-ാം അധ്യായത്തിൽ 27-ാം ശ്ലോകത്തിലും പറയുന്നു, ഒരു വ്യക്തി പ്രവർത്തിക്കുമ്പോൾ അവിടെ അവനല്ല പ്രവർത്തിക്കുന്നത്. ആരാണ് പ്രവർത്തിക്കുന്നത്? ഗുണങ്ങളാണ്. അതായത് നമ്മൾ എന്താ പറയുന്നത്? ഗുണൈകർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യത്തെ. അതായത് 3 ഗുണങ്ങളാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് എന്താ? ഞാനാ ചെയ്യുന്നത്. ഇപ്പോ കാറ്റ് വീശുമ്പോ എന്താ സംഭവിക്കുക? ഇലകളെല്ലാം അതിങ്ങനെ ചലിക്കും. ആ ഇലകളൊക്കെ ചലിക്കുമ്പോ ആ വൃക്ഷത്തിന്റെ വേര് വിചാരിക്കുകയാണ്, ഓ ഞാനാണ് ചലിക്കുന്നത് എന്ന് വിചാരിക്കുമ്പോ എങ്ങനെയാണ്? വൃക്ഷമാണോ ചലിക്കുന്നത്? അല്ല. എന്താണ്? ആ കാറ്റാണ് ആ വൃക്ഷത്തിന്റെ ഇലകളെ ചലിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ കർമ്മം ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിലും ചെയ്യുന്നത് ആരാണ്? ആര് ത്രൂ ആണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്? ഗുണങ്ങളാണ്. അപ്പൊ ഗുണങ്ങളാണ് കർമ്മങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. പക്ഷെ ഗുണങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ജീവാത്മാവ് ചെയ്യുന്നില്ല എന്നല്ല, ജീവാത്മാവ് അതിന്റെ അടിമയായതുകൊണ്ടാണ്. ഇപ്പൊ ഞാൻ സത്വഗുണത്തിലാകുമ്പോൾ എന്റെ കർമ്മങ്ങൾ സത്വത്തിലായിരിക്കും. പക്ഷെ ഞാൻ തമോ ഗുണത്തിലാണ് അടിമ എങ്കിൽ ആ ഗുണത്തിനനുസരിച്ച് അവബോധമായിരിക്കും, അതിനനുസരിച്ച് കർമ്മമായിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പം അതൊക്കെ മനസ്സിലാക്കി ഉദാസീനനായിരിക്കും, അവയ്ക്ക് അതീതനും ആയിരിക്കും. ആരാണ്? ഈ ഗുണാതീതന്റെ കാര്യങ്ങൾ പറയാണ് ഭഗവാൻ. ആത്മനിഷ്ഠനായിരിക്കും. അപ്പൊ അവന്റെ എപ്പോഴും ശ്രദ്ധ എവിടെയാണ്? ആത്മാവിൽ തന്നെയാണ്. കാരണം ഞാനൊരു ദേഹമല്ല, ശരീരമല്ല, ഞാൻ ആത്മാവാണ്. ആത്മനിഷ്ഠനായി സുഖ ദുഃഖങ്ങളെ തുല്യ അവസ്ഥയിൽ, ഇപ്പൊ സുഖം വന്നാലും ദുഃഖം വന്നാലും ഗുണാതീതനായ ഒരു വ്യക്തി തുല്യ അവസ്ഥയിൽ കാണൂ. ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ. അതായത് ഇപ്പൊ മണ്ണ് കാണുമ്പോഴും കല്ല് കാണുമ്പോഴും ഒരു സ്വർണത്തിന്റെ എന്തെങ്കിലും കാണുമ്പോഴും ആ പൊന്ന് കാണുമ്പോഴും അദ്ദേഹത്തിന് വ്യത്യാസം ഉണ്ടായിരിക്കില്ല. കാരണം ഭൗതികമായിട്ടുള്ള യാതൊന്നും അദ്ദേഹം അതെന്താ പറയാ അതിന് മൂല്യം കൽപ്പിക്കുന്നില്ല അദ്ദേഹം. കാരണം അറിയാം അതീന്ദ്രിയമായിട്ടുള്ളത് എന്താണ്? ആത്മാവാണ്. അപ്പൊ ആത്മാവിനെ ഉയർത്താൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ആ കർമ്മങ്ങൾ അദ്ദേഹം ചെയ്യും. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഗുണാതീതനാകാനും കഴിയുന്നത്. ആർക്ക് പ്രിയമോ അപ്രിയമോ ആയാലും അദ്ദേഹത്തിന് യാതൊന്നും ഒന്നും തോന്നില്ല. അതായത്
അതായത് ഇപ്പോ എനിക്ക് കുറച്ചു പേർ ഇഷ്ടമാണ്, ഇവരെ ഇഷ്ടമല്ല, നമ്മൾ പറയാറില്ലേ രാഗദ്വേഷം എന്ന്. ഒരാളെ ഇഷ്ടമാണ്, ഒരാളെ ഇഷ്ടമല്ല, അങ്ങനെയുള്ള ഒരു സ്വഭാവമൊന്നും ഈ ഗുണാതീതനായ വ്യക്തിക്ക് ഉണ്ടായില്ല. അദ്ദേഹം ധീരനായിരിക്കും. ധീരൻ എന്ന് പറഞ്ഞാൽ സുഖ ദുഃഖങ്ങളിലും എന്ത് തന്നെ അവസ്ഥകൾ ജീവിതത്തിൽ വരുമ്പോഴും അതിനെ നേരിടാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും അദ്ദേഹത്തിന്. നിന്ദകളിലും സ്തുതികളിലും, അതായത് ഒരാളെ നമ്മളെ നിന്ദിക്കുകയാണ്, ചിലർ നമ്മളെ പ്രശംസിക്കുന്നു, അപ്പൊ സന്തോഷിക്കുക. ഇനി ഒരാൾ നമ്മളെ നിന്ദിച്ചു കഴിഞ്ഞാൽ വിഷമിക്കുക, അതൊന്നും ഉണ്ടായില്ല ആർക്ക്? ഗുണാതീതനായ വ്യക്തിക്ക്. പിന്നെ മാനത്തിലും അപമാനത്തിലും മറ്റുള്ളവരുടെ ബഹുമതിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഇനിയിപ്പോ അവര് നമ്മളെ ഒരുപാട് അപമാനിച്ചു എന്നും ചിന്തിക്കില്ല. കാരണം എന്താണ്? അപമാനവും മാനവും ഒക്കെ ഈ ശരീരത്തിനല്ലേ, ആത്മാവിനൊന്നുമില്ല. ആത്മാവിന് ഇതൊന്നും തന്നെ ഇല്ല. അപ്പൊ ആത്മാവിന് നാണമുണ്ടോ, അപമാനമുണ്ടോ, സ്ത്രീ ഉണ്ടോ, പുരുഷനുണ്ടോ, ഒന്നുമില്ല. ആത്മാവിനൊന്നുമില്ല. അപ്പൊ അദ്ദേഹത്തിന് ആ ബോധം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സ്തുതിച്ചാലും ആരെങ്കിലും നമ്മളെ എന്താ പറയാ പ്രശംസിച്ചാലും, ഇപ്പോ നമ്മളെ ഇനിയിപ്പോ ഒരാൾ ബഹുമതി തന്നാലും ഇല്ലെങ്കിലും അപമാനിച്ചാലും നമുക്ക് ഒന്നും തോന്നില്ല. സമചിത്തനായിരിക്കും. ശത്രുമിത്ര ഭേദമില്ലാത്തവനും, അതാണ് പറയുന്നത്. ശത്രു, ഇതെന്റെ ശത്രുവാണ്, ഇവരെന്റെ മിത്രനാണ്, അങ്ങനെയൊന്നും തോന്നില്ല. കാരണം ശത്രു ആയാലും മിത്രനായാലും രണ്ടുപേരിൽ ആരുണ്ട് ഉള്ളില്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അപ്പോ ശത്രുമിത്ര ഭേദങ്ങളില്ലാതെ, അപ്പോ നിരുദ്യമനുമായി ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ ഇവിടെ നിരുദ്യമൻ എന്ന് പറഞ്ഞാൽ നിരുദ്യമനല്ല, ഒന്നും ഉദ്യോഗം ചെയ്യുന്നില്ല, ഒരു ജോലിയും ചെയ്യുന്നില്ല എന്നല്ല. ഈ ഗുണാതീതനായ വ്യക്തി എപ്പോഴും എവിടെയായിരിക്കും? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ അവബോധത്തിൽ ഈ 3 ഗുണങ്ങളും അല്ല. നമ്മൾ പറഞ്ഞു, നമ്മൾ ഒരു കർമ്മം ചെയ്യണമെങ്കിൽ നമ്മുടെ ഗുണം, അതായത് നമ്മുടെ അവബോധം ആശ്രയിച്ചാണ്. നമ്മൾ ഇന്ന് പറഞ്ഞില്ലേ, കർമ്മം ചെയ്യണമെങ്കിൽ എന്റെ അവബോധം എന്താണോ ആ രീതിയിലുള്ള കർമ്മമാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ ഈ അവബോധം എവിടുന്ന് രൂപപ്പെടുന്നു? ഗുണത്തിൽ നിന്ന്. പക്ഷെ ഈ വ്യക്തികൾക്ക് എന്താണ്? നിരുദ്യമൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അവബോധത്തിൽ ഭഗവാനായിരിക്കും. കാരണം ഗുണാതീതനാണ്. സത്വവും രജവും തമോ അല്ല, ഗുണാതീതനായിട്ട് നിൽക്കുമ്പോ എന്താണ്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കും. ചെയ്യുന്ന കർമ്മം വെറുതെ ഇരിക്കില്ല, അവര് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവും, പക്ഷെ അത് അവരെ ഒരു തരത്തിലും ബന്ധനത്തിലാക്കുന്നില്ല. കാരണം ഭഗവാന് സമർപ്പിച്ചിട്ടാണ് അവര് കർമ്മവും കർമ്മഫലവും എല്ലാം ഭഗവാന്. ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് നമുക്ക് പറയാമെന്ന് ഭഗവാൻ ഇവിടെ 2 ക്വസ്റ്റ്യൻസിന്, അതായത് 2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ ശ്ലോകത്തിൽ ഭഗവാൻ ഈ ശ്ലോകങ്ങളിൽ നൽകി. ഇനിയിപ്പോ 3ാമത്തെ ചോദ്യമായിരുന്നു, ഈ ആത്മാവെന്ന നിലയിൽ ഈ ഗുണാതീതനായ വ്യക്തിക്ക് ഇതിൽ നിന്ന് എങ്ങനെയാണ് ഈ ഗുണങ്ങളിൽ നിന്ന് എങ്ങനെയാണ് വേറിട്ട് നിൽക്കാൻ കഴിയുക അദ്ദേഹത്തിന്? അതിന്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പോ ഭഗവാൻ കൊടുക്കുന്നത്. മാംസയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവത്തെ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പത്തെ. ഇവിടെ എന്താ പറയുന്നത്? ഏതു പരിതസ്ഥിതിയിലും, അതായത് ഏതൊക്കെ നമുക്ക് വിഷമിക്കുന്ന എങ്ങനത്തെ സ്ഥിതി വന്നാലും അദ്ദേഹം എന്താണ്? ആ പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ തന്നെ ഭൗതിക പ്രകൃതിയെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ എങ്ങനെയാണ് അതിക്രമിക്കാൻ നമുക്ക് സാധിക്കോ? ഇല്ല. കാരണം എന്താണ്? ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഗുണങ്ങൾ എങ്ങനെയുള്ളതാണ്? ഭഗവാൻ പറഞ്ഞു ദൈവീ ഹേഷ ഗുണമയി മമമായ ദുരത്യയ. അതായത് ഭഗവാന്റെ ഗുണങ്ങളെ അതിക്രമിക്കാൻ എളുപ്പമല്ല. ദുരത്യയ എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. പക്ഷെ ഭഗവാൻ ഒരു ഇത് തരുന്നു, വഴി പറഞ്ഞു തരുന്നു. എന്താണ്? മാമേവ പ്രപദ്യന്തെ മായാമേതാം തരന്തിതേ. എന്നെ ശരണം പ്രാപിച്ചാൽ അത് നിനക്ക് വളരെ നിഷ്പ്രയാസം സാധിക്കും. ഭഗവാന്റെ 3 ഗുണങ്ങളെ നമ്മളിപ്പോ മറികടക്കണം, അതിജീവിക്കണമെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ ശരണം പ്രാപിക്കുക, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. എന്നാൽ നമുക്ക് ഈ ഗുണങ്ങളെ അതിക്രമിക്കാൻ പറ്റും. അപ്പൊ അതാണ് ഉത്തരം ഭഗവാൻ ഇവിടെ കൊടുക്കുന്നത്. ഏതൊരു പരിതസ്ഥിതിയിലും ഈ ഗുണാതീതനായ വ്യക്തി എന്താ ചെയ്യുക? ഒരു തരത്തിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വ ഭഗവത് സേവനത്തിൽ ഏർപ്പെടും. അതായത് ആ സേവനം നിർത്തുകയില്ല. എന്താണ്? ഒരു തരത്തിലും ജീവിതത്തിൽ സുഖം വന്നാലും ദുഃഖം വന്നാലും അതൊന്നും കണക്കാക്കാതെ ഭക്തിയുത സേവനം തുടരുക തന്നെ ചെയ്യും. അങ്ങനെയാണ് ഭഗവാന്റെ 3 ഗുണങ്ങളെ അദ്ദേഹത്തിന് അതിക്രമിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ മറികടക്കാൻ സാധിക്കുന്നത്. ഇതാണ് അർജുനന് കൊടുക്കുന്ന ഉത്തരം. ഇവിടുത്തെ എന്താണ്? ഇതൊരു കഥയാണ്. അതായത് നമ്മളിപ്പോ പറഞ്ഞു, നമ്മളിപ്പോ എന്താ അധ്യായം വായിച്ച്? ഗുണങ്ങൾ അല്ലെ, ത്രിഗുണങ്ങളെ കുറിച്ച് വായിച്ചു. അപ്പോ ഗുണാതീതനാകും എങ്ങനെ കഴിയും? അതാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുക. അതായത് ഈ ഇദ്ദേഹം ചിത്രത്തിൽ കാണുന്നത് രത്നാകർ എന്ന പേരുള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു കാട്ടാളനായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ തമോ ഗുണത്തിലായിരുന്നു ഇദ്ദേഹം എപ്പോഴും. എല്ലാ ഗുണങ്ങളും ഉണ്ട്, ഏറ്റവും തമോ ഗുണത്തിന് കീഴടങ്ങിയ വ്യക്തിയായിരുന്നു ഇദ്ദേഹം, രത്നാകർ. അപ്പൊ ഇദ്ദേഹം എന്താ ചെയ്തിരുന്നത്? കാട്ടിലൂടെ പോകുന്ന ആൾക്കാരെല്ലാം പിടിച്ചു പറിക്കുക, അവരിൽ നിന്ന് പണം തട്ടിമാറ്റാണ്, അവരെ ഉപദ്രവിക്കുക, ഇങ്ങനെയുള്ള
എല്ലാ ദുഷ്കർമ്മങ്ങളും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു രത്നാകർ. എന്നിട്ട് എന്താണ്, ഭാര്യയും മക്കളെയും സന്തോഷിപ്പിക്കുക. ഇങ്ങനെയുള്ള ആ മറ്റുള്ളവരിൽ നിന്ന് ആ എന്താ പറയാ ഉപദ്രവിച്ച് വാങ്ങിയ ആ സമ്പത്തിൽ നിന്ന് ഭാര്യയും മക്കളെയും സന്തോഷിപ്പിക്കുക, എന്താണ് ഇദ്ദേഹത്തിന്റെ ജോലി ഉണ്ടായിരുന്നത്. ഒരു പ്രാവശ്യം ആ കാട്ടിലൂടെ ആരോ വരുന്നേ, നാരദ മഹർഷി വരികയാണ്. അപ്പൊ നാരദ മഹർഷി വരുമ്പോ ഇദ്ദേഹം അവരെയും ആക്രമിക്കാൻ പോവുകയാണ്. അപ്പൊ നാരദ മഹർഷി പറയും, എന്റെ കയ്യിൽ ഒന്നുമില്ല, എന്റെ കയ്യിൽ ഈ വീണ അല്ലാതെ നിനക്ക് തരാൻ ഒന്നും തന്നെ ഇല്ല, എന്നെ ഉപദ്രവിച്ചിട്ട് ഒന്നും തന്നെ നിനക്ക് കിട്ടാനില്ല എന്ന് പറയും. അപ്പോ എന്നിട്ട് അദ്ദേഹം ചോദിക്കും, നീ എന്തിനാണ് ഇങ്ങനെയുള്ള ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്? കാരണം ഓരോ കർമ്മത്തിനും അതിൻ്റെതായ പ്രതിപ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ അതിൻ്റെതായ കർമ്മത്തിന്റെ ഫലങ്ങൾ നീ അനുഭവിക്കണം. അപ്പൊ നീ ഇങ്ങനെ ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ അതിന്റെ കർമ്മഫലം നീ അനുഭവിച്ചേ മതിയാവുള്ളൂ. അപ്പൊ എന്തിനാ നീ ഇങ്ങനെ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നേ എന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു, എന്റെ ഭാര്യയും മക്കളെയും പുലർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, അവരെ സന്തോഷിപ്പിക്കാൻ, അവരെ പരിപാലിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഓക്കെ. അപ്പൊ പറഞ്ഞു, അപ്പൊ നാരദ മഹർഷി പറയാണ്, എങ്കിൽ ശരി, നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയാണല്ലോ നീ ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, എന്നാൽ ഒന്ന് അവരോട് ചെന്ന് ചോദിക്കാമോ, ഈ ഞാൻ ചെയ്യുന്ന പാപകർമ്മങ്ങളുടെ ഫലമൊക്കെ നിങ്ങളും സ്വീകരിക്കില്ലേ എന്നൊന്ന് ചോദിക്കാൻ പറയും. അപ്പോ ഇദ്ദേഹം പറയും, എന്നിൽ നിന്ന് രക്ഷപ്പെടാനല്ലേ താങ്കൾ ഇങ്ങനെ പറയുന്നത് എന്ന്. അപ്പോ നാരദ മഹർഷി പറയും, നീ പോയി വരുന്നവരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഞാൻ എവിടെയും പോവില്ല, നീ ചെന്നൊന്ന് അന്വേഷിച്ചു വാ എന്ന് പറയും. അപ്പൊ ഇദ്ദേഹം വീട്ടിലേക്ക് പോവാണ്. പോയിട്ട് ഭാര്യയോടും മക്കളോടും പറയാണ്, ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് പ്രവർത്തനങ്ങളുണ്ട്, ഫലമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ആ ഫലം സ്വീകരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോ ഭാര്യയും പറ്റില്ല എന്ന് പറയും, മക്കളും പറ്റില്ല എന്ന് പറയും. അപ്പൊ ഭാര്യ എന്താ പറയാ, നിങ്ങളല്ലേ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നത്, അപ്പൊ അത് നിങ്ങൾ തന്നെ അനുഭവിച്ചാൽ മതി, ഞങ്ങൾക്ക് എന്തിനാ അതിന്റെ ഫലം എന്ന് പറയും. അപ്പൊ തിരിച്ചു വരാണ് ഈ രത്നാകർ നാരദ മഹർഷിയുടെ അടുത്ത് വരികയാണ്. എന്നിട്ട് പറയാണ്, സങ്കടത്തോടെ പറയാണ്, എന്റെ ഭാര്യയും മക്കളും സമ്മതിച്ചില്ല, അവർക്ക് വേണ്ട എന്ന് പറഞ്ഞു, എന്റെ കർമ്മത്തിന്റെ ഫലം ഞാൻ തന്നെ അനുഭവിക്കണം എന്ന് അവരെന്നോട് പറഞ്ഞു, അവർ സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന്. അപ്പൊ വളരെ സങ്കടം തോന്നാണ്. അപ്പൊ ഇത്രയും ഏറെ ഞാൻ പാവങ്ങൾ ചെയ്തു കൂട്ടി, ഇനിയിപ്പോ എന്താ ഞാൻ ചെയ്യുക എന്നും വിഷമിക്കുമ്പോ നാരദ മഹർഷി പറയും, അതാ പറയുന്നത്, നമ്മള് 9:30 നമ്മൾ ശ്ലോകം വായിച്ചില്ലേ, അപ്പി ചേത്സു ദുരാചാരോ ഭജന്തേ മാ മനന്യഭാ സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഭഗവാൻ പറയുന്നു, നീ എത്ര പാപിയായിരുന്നാലും പ്രശ്നമില്ല. കാരണം എന്താണ്, നീ ഇപ്പൊ എന്തായിത്തീരുന്നു അതാണ് ഇമ്പോർട്ടന്റ്. മരിക്കും മുന്നേ നമ്മൾ എന്തായിരിക്കും അതാണ് ഇമ്പോർട്ടന്റ്, അല്ലാതെ എന്തായിരുന്നു ഒരുപാട് പാപങ്ങൾ ചെയ്താലും പ്രശ്നമില്ല. പക്ഷെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ ആ നിമിഷം ഭഗവാൻ എല്ലാം മാപ്പാക്കി തരും. അപ്പൊ ഇവിടെ പറയാണ്, അങ്ങനെ പറഞ്ഞു നാരദ മഹർഷി പറഞ്ഞു, സാരമില്ല, ഇത്രയൊക്കെ കാലങ്ങൾ നീ ഇങ്ങനെ ദുഷ്കർമ്മങ്ങൾ ചെയ്തു, പക്ഷെ ഇനിയെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് നീ നല്ലവനായി തീരാൻ, അതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ പറയും, ഇനി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ പറയും. അപ്പൊ പറയും, നീ ഭഗവാന്റെ നാമങ്ങളെ ജപിക്കാൻ പറയും. അപ്പൊ പക്ഷെ ഇദ്ദേഹത്തിന് കാട്ടാളനായതുകൊണ്ട് ഒന്നും അറിയില്ല, ഭഗവാനെ എങ്ങനെ ധ്യാനിക്കണമെന്നോ ഭഗവാനെ എങ്ങനെ എന്താ പറയാ നാമങ്ങൾ ഉച്ചരിക്കണോ എന്നൊന്നും അറിയില്ല. അപ്പൊ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ് നാരദ മഹർഷിയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ ആ മന്ത്രങ്ങൾ ഉച്ചരിക്കാൻ പോലും ഇദ്ദേഹത്തിന് കഴിയുന്നില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും, നമ്മൾ മന്ത്രങ്ങൾ ഉച്ചരിക്കുമ്പോൾ അത് എന്റെ കഴിവാണ്, എന്റെ ഇഷ്ടമാണെന്നൊക്കെ. അങ്ങനെയല്ല, ഭഗവാന്റെ ഒരു കാരുണ്യം കൂടി വേണം. നമ്മൾ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കണമെങ്കിൽ നമ്മുടെ ഇഷ്ടമോ നമ്മുടെ സൗകര്യമോ നമ്മുടെ ചോയ്സ് അല്ലാതെ അത് ഭഗവാൻ പോലും തീരുമാനിക്കണം, അതാണ്. അപ്പൊ ഇദ്ദേഹത്തിന് അത് പോലും പറ്റുന്നില്ല. അപ്പോ നാരദ മഹർഷി പറയും, നീ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ശബ്ദം ഏതാന്ന് ചോദിക്കും, വാക്കുകൾ ഏതാന്ന് ചോദിക്കും. അപ്പൊ അവൻ പറയും, ഞാൻ മര എന്നാണ് പറയുന്നത്. അപ്പൊ നാരദ മഹർഷി പറയും, സാരമില്ല, നിന്നെ കൊണ്ട് മരാന്നേ പറ്റുന്നില്ലെങ്കിൽ അത് മാത്രം ഉച്ചരിച്ചുകൊണ്ടിരുന്നോ നീയെ, പക്ഷെ ഇങ്ങനെ മൗനമായി ഇങ്ങനെ ധ്യാനിച്ചിരിക്കണം എന്ന് പറയും. അങ്ങനെ ഇദ്ദേഹം നാരദ മഹർഷി പറഞ്ഞതനുസരിച്ച് അവിടെ ഇങ്ങനെ ഇരുന്ന് ധ്യാനത്തിൽ ഇരിക്കുകയാണ്. മരാന്ന് വിളിച്ചുകൊണ്ടിരിക്കുമ്പോ അതെന്തായി മാറി, രാമ എന്ന് മാറി. മര എന്ന് വിളിക്കുമ്പോ അത് രാമമായി. അപ്പൊ രാമ എന്ന് വിളിച്ച് ഇങ്ങനെ ഇരുന്നപ്പോ എന്താ സംഭവിച്ചത്? കാരണം ഇതൊരു പരിശുദ്ധനായ ഭക്തനാണ് ആര്, നാരദ മഹർഷി. അപ്പൊ ഒരു ഭക്തന്റെ സംഘം കിട്ടിയവർക്ക് ആ ഒരു ലവ മാത്രം, അതായത് കുറച്ചു നേരത്തെ ആ ഭക്തന്റെ ആ സാന്നിധ്യത്തിൽ എന്താ സംഭവിക്കുക, അതാണ് പറയുന്നത്, നമ്മള് ഒരു ഭക്തന്മാരുടെ സംഘം വളരെ ആവശ്യമാണ്. ഇദ്ദേഹം എന്താണ് അങ്ങനെ ധ്യാനിച്ചു രാമ രാമ എന്ന് പറയാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ചു കാലത്തിന് ശേഷം നാരദ മഹർഷി അവിടെ വരികയാണ്. അവിടെ വരുമ്പോ ദൂരയിൽ തന്നെ നമുക്ക് നാരദ മഹർഷിക്ക് എന്താ കാണാൻ കഴിയുന്നത്? ഒരു ചിതൽപുറ്റുണ്ട്. ആ ചിതൽപുറ്റിന്റെ ഉള്ളിൽ നിന്നിങ്ങനെ ഒരു വളരെയധികം പ്രകാശം പുറത്തേക്ക് വരികയാണ്. എന്താണത്? ഒരു വിളിയും വരുന്നത്. അതിന്റെ ഉള്ളിൽ നിന്ന് എന്താ വരുന്നത്? രാമ എന്നുള്ള ആ ഒരു ശബ്ദം കേൾക്കാണ്. അത് ആരാണ്? രത്നാകർ ആയിരുന്നു. അപ്പോഴേക്കും ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്. എന്നിട്ട് നാരദ മഹർഷി കണ്ട് അവരെന്താ പുറത്തു വരികയാണ്.
ആ ചിതൽപുറ്റിന്ന് പുറത്തു വന്നപ്പോ ഇദ്ദേഹം വളരെയധികം മാനസാന്തരപ്പെട്ടിരിക്കുകയാണ്. ആര്? രത്നാകർ എന്ന വ്യക്തി. അവസാനം ആ ഗുരു എന്താ പറയുക, ശുദ്ധ ഭക്തന്റെ, അതായത് കൃഷ്ണന്റെ ഒരു ഭക്തന്റെ ഒരു സാന്നിധ്യം കിട്ടിയത് കൊണ്ട് എന്തായി, ഇദ്ദേഹം തികച്ച ഒരു ഗുണാതീതനായ ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു. അപ്പൊ എന്താണ്, അവസാനം അദ്ദേഹമാണ് നമ്മുടെ രാമായണം രചിച്ചത്, വാൽമീകി രാമായണം. അങ്ങനെ ആ എന്താണ്, രത്നാകർ എന്നുള്ള ആ വ്യക്തി വാൽമീകിയായി മാറി. അങ്ങനെയാണ് രാമായണം എന്നുള്ള ആ പവിത്രമായ ആ ഗ്രന്ഥം രചിച്ചതാരാണ്? ഈ രത്നാകർ എന്നുള്ള വ്യക്തിയാണ്. അത്രയും തമോ ഗുണത്തിലുള്ള വ്യക്തി, ആ ഗുണാതീതനായ ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ എപ്പോഴും പറയും, എന്താ പറയാ, സാധുസംഗ സർവശാസ്ത്ര കഹേ, ലവ മാത്ര സാധുസംഗ സർവ എന്താ പറയാ സർവസിദ്ധി ഹയേ. അതായത് എന്താണ് പറയുന്നത്, നമുക്ക് എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നു സാധുസംഗ, അതായത് നമ്മൾ എപ്പോഴും അസോസിയേഷൻ എന്ന് പറയും, നമ്മൾ എപ്പോഴും കൂട്ടുകെട്ട് നമ്മുടെ ആരാണ് ഉണ്ടാവേണ്ടത്? ഭക്തന്മാരുടെ കൂട്ടുകെട്ടുണ്ടായിരിക്കണം. അപ്പൊ എന്താണ്, ഭഗവാനിലേക്ക് അടുക്കാന്, ഭക്തിയുത സേവനത്തിലേക്ക് നമുക്കൊരു രുചി കിട്ടണമെങ്കിൽ ഭക്തന്മാരുടെ സംഘം ഉണ്ടായിരിക്കണം, ആ സാന്നിധ്യം ഉണ്ടായിരിക്കണം, സംസർഗം ഉണ്ടായിരിക്കണം, സജ്ജനന്മാരുടെ. അപ്പൊ ഇദ്ദേഹത്തിന് അതാണ് സംഭവിച്ചത്. ഒരു ഭഗവാന്റെ ശുദ്ധ ഭക്തനായ ആ നാരദന്റെ കുറച്ചു നേരത്തെ ആ ഒരു സംസർഗം അല്ലെങ്കിൽ ആ ഒരു സാന്നിധ്യം എന്താ സംഭവിച്ചത്, അദ്ദേഹത്തിന് ഗുണാതീതനായി ആയിത്തീരാൻ കഴിഞ്ഞു. അതേപോലെ ധ്രുവ മഹാരാജാവായാലും പ്രഹ്ലാദ് മഹാരാജാവായാലും ഇവർക്കൊക്കെ ആരെയാണ് സംഘം കിട്ടിയത്? നമ്മുടെ നാരദ മഹർഷിയുടെ തന്നെയാണ്. അപ്പൊ അവരാണ് ഗുരുവായിരുന്നത്. അപ്പൊ അതാ പറയുന്നത്, ഒരു പരിശുദ്ധമായ ഭക്തന്മാരുടെ നമ്മള് സംഘത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെയും സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരും. നമ്മളും ഇതേപോലെ എന്താണ്, ഗുണാതീതരാകാൻ കഴിയും. കാരണം എന്താണ്, ഭക്തന്മാർ എപ്പോഴും ഭഗവാൻ പറയാറില്ലേ, ഭഗവാന്റെ ഭക്തന്മാർക്ക് വേറെ കാര്യങ്ങൾ സംസാരിക്കാനില്ല, അവർക്ക് എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കാനുള്ളത്. അപ്പൊ അതാണ് ഇവിടെ ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഭഗവാന്റെ ഭക്തന്മാരുടെ സംഘത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എത്ര എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ ഗുണാതീതരാകാനും നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ ഒരു രുചി വളർത്തിയെടുക്കാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ് കഥ. അപ്പോ ഇവിടെ ഈ അധ്യായം കഴിയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. हरे कृष्णा माता जी, हरे कृष्ण. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചെറിയൊരു അധ്യായമായിരുന്നു കഴിഞ്ഞു.